ഓക്കെ, നമ്മൾ എത്രാമത്തെ വിശ്വരൂപല്ലേ ക്ലാസ് റണ്ണിങ്? 46 വരെ കഴിഞ്ഞുണ്ട് അല്ലേ? എത്ര വരെ കഴിഞ്ഞു? 11-ാം അധ്യായത്തില് 45 വരെയായി. 45 വരെയായി അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മളെ അധ്യായം വിശ്വരൂപം അല്ലേ? വിശ്വരൂപം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ? എന്താണ് ഭഗവാൻ വിശ്വരൂപത്തിൽ കൂടെ നമുക്ക് കാണിച്ചു തരുന്നത്? എന്താണ് ഉദ്ദേശിച്ചത്? എന്താ പറഞ്ഞ ആരെങ്കിലും നന്മൂട്ടിയെന്ന് പറയുമോ? 45-46 ശ്ലോകമായി നമ്മളെ. അതിന്റെ ബേസിക് എന്താണ് വിശ്വരൂപത്തിൽ പറയുന്നത്? എല്ലാവരും ബുക്ക് വായിക്കണം കേട്ടോ ഒന്ന്, അപ്പം നമുക്ക് കുറച്ചും കൂടെ ഐഡിയ കിട്ടുള്ളൂ. അതായത് നമുക്കറിയാവുന്നതുപോലെ ഭഗവാന്റെ വിഭൂതി യോഗം എങ്ങനെയാണ് ഭൗതിക പ്രകൃതിയിൽ എങ്ങനെ നിലനിൽക്കുന്നു അത് കാണിക്കുകയാണ് ശരിക്കും ഭഗവാൻ. അപ്പൊ എല്ലാതും ഭഗവാന്റെയാണ്. ഭഗവാൻ എങ്ങനെയാണ് ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു കാണിച്ചു തരുന്ന ആ രൂപമാണ് ശരിക്കും ആ വിശ്വരൂപം എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. 46-ാമത്തെ ശ്ലോകം. കിരീടാം ഗദീനം ചക്രഹസ്തം ഇച്ഛാമിത്വം ദ്രഷ്ടമഹം തദൈവ തനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടങ്ങളും കൈകളിൽ ശംഖു ചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരണമേ. അപ്പൊ ഇത്രയും നേരം അർജുനൻ ആ വിശ്വരൂപം കണ്ടതിന് ശേഷം ആകെ ഭയം ഇതൊക്കെ വരുന്നുണ്ടല്ലോ അർജുനന്. അപ്പൊ ലാസ്റ്റ് പിന്നെ അർജുനന് പറയണ നമുക്കറിയാം പരമാത്മരൂപേണ എന്ന് പറയുമ്പോ ഭഗവാന്റെ ചതുർഭുജ രൂപമാണ് അല്ലെ? ചതുർഭുജ രൂപമാണ് നാം പരമാത്മരൂപം അല്ലെങ്കിൽ വിഷ്ണു രൂപം. അത് അർജുനൻ പറയണ അതെനിക്ക് കാണിച്ചു തരണം. കാരണം ഈ രൂപം കണ്ടിട്ട് ആദ്യം അർജുനന് ഭയങ്കര പേടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു, ആശ്ചര്യമായിരുന്നു. അങ്ങനെ പല കാര്യങ്ങൾ കടന്നിട്ട് ലാസ്റ്റ് മനസ്സിലാവണം ഇത് എനിക്ക് ഇനി പഴയ രൂപത്തിൽ തന്നെ ഭഗവാന്റെ ചതുർഭുജ രൂപം കാണിച്ചു തരാനാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അടുത്തത് 47. 47 ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ കൃഷ്ണവൻ ആദ്യനായ പരമപുരുഷനാണെങ്കിലും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിച്ചാണെന്നുള്ള ഭാഗവത സിദ്ധാന്തം ഈ ശ്ലോകം സംശയാതീതമായി സ്ഥിരീകരിക്കുന്നു. അപ്പൊ ശരിക്കും എന്താ പറഞ്ഞ കൃഷ്ണ ആദ്യനായ പരമപുരുഷനാണെന്നും മറ്റെല്ലാ മൂർത്തികളും അദ്ദേഹത്തിന്. അപ്പൊ ശരിക്കും ഭഗവാനിൽ നിന്നാണ് ഇപ്പൊ ചതുർഭുജ രൂപമാണെങ്കിലും മറ്റുള്ള ദേവന്മാരെല്ലാതും അവിടെ നിന്നാണ് വന്നത്. അപ്പൊ നേരെ റിവേഴ്സാ നടക്കുന്നത്. ആദ്യം വിശ്വരൂപം കാണിക്കുമ്പോൾ എല്ലാ ദേവന്മാരും ഭഗവാൻ കാണിക്കുന്നുണ്ട്. ഈ ലോകം പ്രപഞ്ചം ഇതെല്ലാതും ഭഗവാനിലാണ് നിലകൊള്ളുന്നത് ഭഗവാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ രൂപം എവിടെന്നാ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന്റെ ആ ചതുർഭുജ രൂപത്തിൽ നിന്നാണ് വരുന്നത്. പിന്നെ അതിന്റെ ബാക്കിലേക്ക് പോകുമ്പോൾ അത് പിന്നെ ശ്ലോകത്തിൽ വരുന്നുണ്ട്. ആ ശ്ലോകത്തിൽ വരുമ്പോ ഭഗവാനെ ശ്യാമസുന്ദര രൂപത്തിൽ നമ്മൾ 2 കൈ ദ്വിജ രൂപത്തിൽ 2 കൈകളുള്ള ഭഗവാന്റെ രൂപത്തിൽ വരും. അതിന് ശരിക്കായിട്ടുള്ള ഭഗവാന്റെ രൂപം. അവിടെ നിന്നാണ് പിന്നെ 4 രൂപം അല്ലെങ്കിൽ വിശ്വരൂപം എന്ന് വരുന്നത്. അപ്പൊ ആദ്യം വിശ്വരൂപം കാണിച്ചു. അപ്പൊ അർജുനനെ അത് കണ്ട് മനസ്സിലായി, എല്ലാ പ്രശ്നങ്ങളും മാറി. എന്താണെന്ന് ആ വിശ്വരൂപം എന്താണെന്ന് മനസ്സിലായതിനു ശേഷം അർജുനൻ പറയാണ് എനിക്ക് പഴയ രൂപം തന്നെ, അത് ചതുർഭുജ രൂപം കാണിക്കുക, അത് കഴിഞ്ഞ ദ്വിഭുജ രൂപം കാണിച്ചു തരൂ എന്ന് പറയുന്ന ആ ശ്ലോകമാണത്. പിന്നെ തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന് വിഭിന്നമല്ല കൃഷ്ണൻ. എണ്ണമറ്റ ആ രൂപയിൽ ഏതും എടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന്, അത് ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളത്. അത് നമ്മളെ ഇതില് ഈശോവാസുപനിഷത്തില് ഫസ്റ്റ് ധ്യാനമന്ത്രം തന്നെ പൂർണ്ണമതം പൂർണ്ണമിതം പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ആ ഒരൊറ്റ ശ്ലോകം മാത്രം മതി നമുക്ക് എല്ലാതും മനസ്സിലാവാൻ. പിന്നെ നമുക്ക് കൂടുതലും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ പൂർണ്ണമത പൂർണ്ണത്തിൽ നിന്നാണ് മറ്റുള്ള എല്ലാതും പൂർണ്ണമാണ്, അപൂർണ്ണമല്ല. അതിന് നമ്മൾ പറഞ്ഞു നമ്മൾ ജീവാത്മാക്കാണെങ്കിലും നമ്മൾ പൂർണ്ണം തന്നെയാണ്. കാരണം ജീവാത്മാവ് പൂർണ്ണമാണ്, ഭഗവാനിൽ നിന്നാണ് എല്ലാതും വരുന്നത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളും പൂർണ്ണമാണ്. അതിന് ഈശ്വരനാണ് എല്ലാതും, ജഗത്തിൽ നിറഞ്ഞിരിക്കും. ഭഗവാൻ എല്ലാതാണെന്ന് പറയുമ്പോൾ തന്നെ അതെങ്ങനെയാണ് വിഭിന്നങ്ങളായിട്ട് മാറുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൂർണ്ണത്തിൽ നിന്ന് മറ്റൊരു പൂർണ്ണം ഉണ്ടായാലും ആദ്യത്തെ പൂർണ്ണം അത് നമ്മൾ പറയും. നമ്മൾ ഒരു സാധനം 10 ബുക്ക്
ബുക്ക് ഉണ്ടെങ്കിൽ ഒരു ബുക്ക് എടുത്താൽ 9 എണ്ണല്ലേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ പോലെ അല്ലത്. ഇത് 10 ബുക്കിൽ നിന്ന് ഒരെണ്ണം എടുത്താലും 10 ബുക്ക് അവിടെ തന്നെ ഉണ്ടാവും. അതാണ് ഭഗവാന്റെ രൂപം. അതെന്ന് പറഞ്ഞാൽ തന്റെ സമഗ്രമായ ആവിർഭാവങ്ങളിൽ നിന്ന് വിഭിന്നമല്ല കൃഷ്ണൻ. അതായത് എല്ലാതും ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഭഗവാൻ തന്നെയാണ് അതിൻ്റെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അത് ഭഗവാന്റെ നമ്മൾ പല അവതാരങ്ങൾ പറയുന്നുണ്ടല്ലോ. അതായത് പൂർണ്ണാവതാരം, പിന്നെ അതായത് യുഗാവതാരം, മന്വന്തര അവതാരം, ഇങ്ങനെ പല അവതാരങ്ങൾ പറയുന്നുണ്ട്. ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിട്ടുള്ളതെങ്കിലും ചില സമയത്ത് ഭഗവാൻ പൂർണ്ണ അവതാരം എടുക്കും, ചില അംശാവതാരം എടുക്കും. ഭഗവാന്റെ ശരീരത്തിലുള്ള ഇപ്പൊ നമുക്ക് അറിയാവുന്നത് മാലയായാലും അങ്ങനത്തെ അതൊക്കെ അവതാരങ്ങൾ എടുക്കുന്ന സമയങ്ങളുണ്ട്. അപ്പൊ അത് എന്ത് തന്നെയാണ്, അതും ഭഗവാനും ഒന്ന് തന്നെയാണ്. അതാണ് സമഗ്ര അഭിപ്രായത്തിൽ നിന്ന് വിഭിന്നനല്ല കൃഷ്ണൻ. അപ്പൊ ഇത് മാറി നിൽക്കണില്ല ഭഗവാൻ അതിന്റെ ഉള്ളിൽ തന്നെയാണ്. എണ്ണമറ്റ ആ രൂപങ്ങൾ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അപ്പൊ നമ്മൾ ആ രൂപങ്ങൾ എടുത്താലും അത് ഭഗവാനിൽ നിന്നിട്ടുള്ള രൂപങ്ങൾ. പക്ഷെ എവിടെന്നാ വന്നിട്ടുള്ളത്? അത് ഫസ്റ്റിൽ നിന്നാണ്. അതാണ് നമ്മളെ പൂർണ്ണമതം പൂർണ്ണമിതം എന്ന് പറഞ്ഞത്. അവിടെ നിന്നാണ് തുടക്കം. അതാണ് ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം. അതിലേക്കാണ് നമ്മൾ ലക്ഷ്യം എന്ന് പറയുന്നത്. അത് നമുക്ക് പെട്ടെന്ന് എളുപ്പമല്ല. കാരണം എന്ന് വെച്ചാൽ ഭഗവാൻ സാക്ഷാത്കാരം എന്ന് പറയുന്നത് ആ ഭക്തിയുടെ അൾട്ടിമേറ്റ് ഗോപികമാർക്ക് തന്നെ. അതിന് ഗോപിമാരെ ഇതിനെപ്പറ്റി വിപ്രലംബ ഭാവം എന്നാ പറയുന്നത്. അതായത് നമുക്ക് തന്നെ അറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച് ആ ആഗ്രഹത്തിന്റെ ആ തീഷ്ണത ഉണ്ടല്ലോ, അത് കിട്ടിക്കഴിഞ്ഞാൽ അത് കിട്ടൂല അല്ലെ. അത് കഴിഞ്ഞാൽ നമുക്കൊരു സാധനം, നമുക്ക് എന്തൊരു കാര്യം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതിന് ശരിക്കും ഗോപിമാർ ഭഗവാനെ പറ്റി മാത്രം ആഗ്രഹിക്കുന്ന ഒരു രീതി ഉണ്ട്. അപ്പൊ അവിടേക്ക് നമ്മൾ എത്തണം. അതാണ് ശരിക്കും, അതിന് ഗോപികന്മാരെ പറ്റി ഭക്തിയിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള. അന്ന് ഗോപികന്മാർക്ക് ഭഗവാനെ കിട്ടുന്നുണ്ടോ? ഇല്ല. അപ്പൊ അതാണ് കാര്യം. അപ്പൊ അത്രയും ആ ഒരു സെൻസിലാണ് അതിന് ആചാര്യന്മാരെല്ലാവരും പറയുന്നത്. അവരെ സംബന്ധിച്ച് ഗോപികന്മാരാണ് ഏറ്റവും അൾട്ടിമേറ്റ്. അവരാണ് ശരിക്കും ഭക്ത എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അതിൽ പറഞ്ഞത്. അപ്പൊ എന്ത് തന്നെയായാലും ഈ എല്ലാ എണ്ണമറ്റ ഈ രൂപങ്ങൾ ഏതെടുത്താലും അദ്ദേഹം ഈശ്വരനായി തന്നെ വാഴുന്നു. അപ്പൊ ഇതല്ലാതെ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട പോയിന്റ്, ഇതെല്ലാതും ഭഗവാന്റെ ആയ ശ്യാമസുന്ദര ആയ ഇനീഷ്യൽ രൂപത്തിൽ നിന്നാണ് ഇതെല്ലാതും വരുന്നത്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ വിഷ്ണു എന്ന് പറഞ്ഞാലും ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. അതിന് വിഭിന്നമല്ല എന്ന് പറഞ്ഞത്. വിഭിന്നമല്ല, പക്ഷെ എന്നാലും ഭഗവാൻ എന്റെ അപ്പുറത്താണ് നിൽക്കുന്നത്. അത് നമുക്കത് പറയുമ്പോൾ ഇത്തിരി സംശയം എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാത്തിന്റെ ശക്തി ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കുക. അതിന് പൂർണ്ണമതം പൂർണ്ണമിതം ആയ ശ്ലോകത്തിന്റെ മീനിങ് അത്. ആ ശ്ലോകം തന്നെ പറഞ്ഞാൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. അതിന്റെ അർത്ഥം ഭഗവാന് കുറവ് സംഭവിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. 46 47ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച മയ്യ പ്രസന്ന തവാർജുനേദം രൂപം പരം തർസിതമാത്മയോഗാ തേജോമയം വിശ്വമനന്തമാദ്യം യജ്ഞേ തദ്ജ്ഞാനദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദ്യവും അവസാനവും ഇല്ലാത്ത ഗജോമയമായ ഇത് നീ ഒഴികെ ആരും മുന്ന് കണ്ടിട്ടില്ല. അപ്പൊ ഭഗവാൻ പറയണം, അതിലൊരു വേർഡ് ശ്രദ്ധിച്ചാൽ അറിയാം, അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ വിശ്വരൂപം. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം അത് ശരിക്കും അന്തരിംഗ ശക്തിയിലാണ് നിൽക്കുന്നത്. ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ അന്തരിംഗ ശക്തിയിലാണ് ഇതെല്ലാതും നിലനിന്ന് പോകുന്നത്. അതാണ് അന്തരശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ വിശ്വരൂപം. അപ്പൊ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് ആത്മീയമായിട്ട് ഞാൻ നിലനിൽക്കൊള്ളുന്നു, അതിന് എന്റെ അർത്ഥം. ഭൗതിക പ്രപഞ്ചത്തിൽ വിശ്വരൂപം എന്ന് പറഞ്ഞ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ എങ്ങനെ നിലനിൽക്കുന്നു കാണിച്ചു തരാനാണ്. അപ്പൊ അത് തന്നെ അത് ഭഗവാൻ എന്ന് പറഞ്ഞത് അന്തരിംഗ ശക്തിയാണല്ലേ. അപ്പൊ അന്തരിംഗ ശക്തിയാൽ ഭഗവാന്റെ ആ ശക്തിയാണ് ശരിക്കും ഭൗതിക പ്രകൃതിയിൽ നമ്മൾ കാണുന്നത്, അതായത് വിശ്വരൂപം കാണുന്നത്. അപ്പൊ ഭഗവാൻ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യവും അവസാനമല്ലാത്ത തേജോമായി നീ ഒഴുകി ഇതാരും മുന്നിൽ കണ്ടിട്ടില്ല എന്ന്. അപ്പൊ ഇതിന് ആദ്യവും അവസാനവും ഇല്ലാത്തത്. അപ്പൊ ഇത് നമുക്ക് തന്നെ സംശയം വരും. ആദ്യവും അവസാനവും ഇല്ലാത്തത്, അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സർക്കിൾ എടുക്കുന്നതായിരിക്കും, നമ്മളൊരു വൃത്തം. ആ വൃത്തത്തിന്റെ തുടക്കം ഏത് അവസാനം ഏത് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ലൈൻ വരച്ചു കഴിഞ്ഞാൽ അതിന് തുടക്കമുണ്ട് അവസാനമുണ്ട്. പക്ഷെ വൃത്തത്തിന് അതില്ല അല്ല, വൃത്തത്തിന് തുടക്കവും ഇല്ല അവസാനവും ഇല്ല. അതാണ് ഭഗവാന് തുടക്കവും ഇല്ലാത്ത. നമുക്ക് സിമ്പിൾ ആയിട്ട് ഒരു ഫിസിക്കലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കിൾ പോലെ തന്നെ, അതിന് ആദ്യവും ഇല്ല അന്തവും ഇല്ല എന്നാ പറയുന്നത്. നമുക്കറിയാം ഇപ്പൊ നമ്മൾ സയൻസ് ഒക്കെ ഇത്തിരി ഡെവലപ്പ് ആയിട്ടുണ്ട്, പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കറിയാം ഇപ്പൊ പറയുന്നത്, സയൻസ് പറയുന്നത് എന്താണ്, ഭൗതികമായിട്ട് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബാങ് എന്ന് പറഞ്ഞിട്ടുള്ള പൊട്ടിത്തെറിയോടിരുന്ന എല്ലാതും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ സിമ്പിൾ ആയിട്ട് ചോദിക്കും, അതിനു മുന്നേ എന്തുണ്ടായെന്ന് ചോദിക്കാം, മനസ്സിലായി? അത് ഭൗതികമായിട്ട് തന്നെ അവർക്ക് ആൻസർ ഇല്ല.
അപ്പൊ പിന്നെ അവര് പിന്നെ ഭഗവാന്റെ മുന്നേ എന്ന് പറയുന്ന ചോദിക്കുന്ന വ്യക്തികളുണ്ട്. അതിന് ഭഗവാൻ തന്നെ പറഞ്ഞ ആദ്യവും അവസാനമില്ലാത്ത തേജവുമായ ഈ നീ ഒഴികെ ആരും മുന്നിൽ കണ്ടു. എനിക്ക് ആദ്യമോ ഇല്ല അവസാനവും ഇല്ല. അതായത് ഒരു സർക്കിളിലെ ഒരു പോയിന്റ് തൊട്ട് മറ്റേ പോയിന്റ്, അതിന്റെ തുടക്കം എവിടെ നിന്ന് അവസാനം ഏതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മനസ്സിലായി? അപ്പൊ അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ അത് അർജുനൻ ഒഴികെ പിന്നെ ആരും കണ്ടിട്ടില്ല, ഇതിനെ മുന്നേ ആരും കണ്ടിട്ടില്ല എന്ന് ഭഗവാൻ പറയണാണ്. അതിലൊന്ന് പറയുമ്പോള്, അർജുനന് പ്രത്യക്ഷമായ വിശ്വരൂപം സർഗ്ഗലോകങ്ങളെയും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്ക് കാണാനിട വന്നു. അവർ മുമ്പൊരിക്കലും ഇത് കണ്ടിട്ടില്ലായിരുന്നു അർജുനൻ, കാരണം അവർക്കത് കാണാനുള്ള സന്ദർഭം ലഭിച്ചു. അപ്പൊ ഇതേപോലെ തന്നെ അർജുനന് വിശ്വരൂപം അത് സ്വർഗ്ഗലോകം പല ലോകങ്ങളിലുള്ള ആൾക്കാർ കാണുന്നുണ്ട്. അത് അർജുനൻ കാരണം കൊണ്ടാണ് അവർക്ക് അത് കാണാനുള്ള അവസരം ലഭിച്ചത്. കാരണം അർജുനൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കാൻ പറഞ്ഞതിന് മറ്റുള്ളവർക്ക് ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവണം. അത് പറഞ്ഞ പോലെ ഭഗവാന്റെ അന്തരംഗ ശക്തി, ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുമ്പോ ആത്മീയ ശക്തിയാണ്. ആത്മീയ ശക്തി കൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെ നിലനിൽക്കുന്നു, അതാണ് ശരിക്കും വിശ്വരൂപം. ദുര്യോധനൻ കൃഷ്ണന്റെ ശാന്തി സന്ദേശം കൊള്ളാതിരുന്നപ്പോൾ അവിടെ ഏതാണ്ട് ഇതേപോലെ ഒരു വിശ്വരൂപം കാണിച്ചു. എന്നാൽ അത് അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപം വ്യത്യസ്തങ്ങളത്തെ. ശരിക്കും പറഞ്ഞാൽ ഭഗവാൻ ഈ വിശ്വരൂപമല്ലെങ്കിലും അതിന്റെ ഏകദേശം ഒരു രൂപം ശരിക്കും ദുര്യോധന്റെ സമയം യുദ്ധത്തിന് സംസാരിക്കുന്ന സമയം ഉണ്ടല്ലോ, ഇങ്ങനെ ദൂതനായിട്ട് പോകുന്നുണ്ടല്ലോ ഭഗവാൻ. ആ പോണ സമയത്തും ശരിക്കും ഇങ്ങനെ ഇങ്ങനെ ദുര്യോധനായിട്ട് സംസാരിക്കുന്ന സമയത്ത് ശരിക്കും വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അത് ഇതേപോലുള്ള വിശ്വരൂപമാണ് കാണിച്ചതെന്ന് പറയുന്നത്. അപ്പൊ അത് ശരിക്കുള്ള ഒറിജിനൽ അല്ല, എന്നാലും അതിനോട് അപ്പൊ ആ സമയത്ത് ദുര്യോധനൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപട നാട്യക്കാരനെ അല്ലെങ്കിൽ ഈ വ്യക്തിനെ ഇതെടുത്ത് ജയിലിൽ അടയ്ക്കാനാണ് പറഞ്ഞത്. കാരണം അത് സാധാരണ ജനങ്ങൾക്ക് അത് മനസ്സിലാവില്ല. അതിന് ഭഗവാനെ മറ്റുള്ളവർ സാധാരണ മനുഷ്യനായിട്ടാണ് കാണുന്നത്. അതിന് പറഞ്ഞത് അവര് മൂഢന്മാരാണ്. നമ്മളെ അടുത്ത് ഇപ്പൊ ഒരു ഭഗവാൻ തന്നെ പ്രത്യക്ഷപ്പെട്ടാലും നമ്മൾ വിശ്വസിക്കില്ല. അതാണ് നമ്മളെ മായയിലുള്ള നമ്മളെ പിടുത്തം. അപ്പൊ ശരിക്കും ഒരു ഭക്തന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ആ ഭക്തന് മനസ്സിലാവുള്ളൂ അത് വിശ്വരൂപം. അപ്പൊ അർജുനന് മനസ്സിലാവുന്നത് വിശ്വരൂപമാണ്, ഭഗവാന്റെ ആ ശക്തിയാണെന്നൊക്കെ മനസ്സിലാവുന്ന കാര്യം അതാണ്. ഇനി 48 न वेदयज्ञादयनर्नैदादिर्न चक्रियाभिर्धभोरुग्रे एवं रूपशक्यहं निर्लोका दृष्टं തത്നേവ ഗുരുപ്രവീരാം. കുരുശ്രേഷ്ഠ, എന്റെ വിശ്വരൂപം നീ അല്ലാതെയും മറ്റാരും ഇതുവരെയും കണ്ടിട്ടില്ല. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും എന്റെ രൂപം ദൃശ്യമാവില്ല. അപ്പൊ ഭഗവാന്റെ ആ വിശ്വരൂപം കാണണമെങ്കിൽ തന്നെ നമുക്ക് അത് ഒരു ഭക്തന് മാത്രമേ ഭഗവാന്റെ വിശ്വരൂപം കാണാനുള്ള ശക്തി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അത് അവർക്ക് മനസ്സിലാവില്ല. അതിനിപ്പോ നമ്മൾ ദുര്യോധനന്റെ കാര്യം പറയാം. ദുര്യോധന അത് മനസ്സിലായും കൂടില്ല ഭഗവാന്റെ വിശ്വരൂപമാണ്, ഭഗവാന്റെ ഏത് രൂപമാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇതിൽ പറഞ്ഞതാണ് വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ്. ഇതുകൊണ്ടൊന്നും നമ്മള് ആ ജ്ഞാനം കിട്ടിക്കൊണ്ടോ ഇതൊന്നും കൊണ്ട് കാര്യം ഭഗവാനെ കാണാൻ കഴിയില്ല. വിശ്വരൂപം തന്നെ കാണാൻ കഴിയില്ല, പിന്നല്ലേ ഭഗവാന്റെ ഒറിജിനൽ ആയിട്ടുള്ള സാമസുന്ദര രൂപം തന്നെ. അപ്പൊ ഇതിൽ പറയുന്നത് അപ്പൊ ഇതിൽ പറഞ്ഞ ഇതൊന്നും കൊണ്ടും കാണാൻ കഴിയില്ല. അപ്പൊ ഭക്തിയിൽ കൊണ്ട് മാത്രമേ ഇത് ഭഗവാന്റെ വിശ്വരൂപം കാണാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതില് 48 ആർക്കാണ് ദിവ്യ ദർശനം സാധ്യമാകാം? ഒരു ദേവന്റെ നിലയിലെത്തിയവർക്ക് ദിവ്യ സൃഷ്ടി കൈവരും. ആരാണ് ദേവൻ? വിഷ്ണു ഭക്തന്മാരാണ് ദേവന്മാർ. അതായത് നമുക്കറിയാം, ഒരു ഭക്തൻ എന്ന് പറയുന്നത് നമ്മൾ ദേവന്മാരെന്ന് പറയുമ്പോൾ ശരിക്കും അവർക്ക് നമ്മളിൽ സാത്വിക ഗുണങ്ങളും എല്ലാതും വളരെയധികം കൂടിയിട്ടുണ്ടാവും അല്ലെ. ഭക്തിയുടെ ഒരു പരമായിട്ടുള്ള ലെവലായിരിക്കും. അപ്പൊ അവരാണ് ശരിക്കും വിഷ്ണു ഭക്തന്മാരെയാണ് ശരിക്കും നമ്മൾ ദേവന്മാരെന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഭഗവാനിലാണ് ആ ദേവന്മാരെല്ലാവരും കാണിക്കുന്നത് അല്ലെ. നമുക്കറിയാം വിശ്വരൂപത്തിൽ ഭഗവാൻ ദേവന്മാർ, ഭഗവാന്റെ അംഗങ്ങളാണ് ശരിക്കും ദേവന്മാര്. അപ്പൊ ദേവന്മാരെ നമ്മൾ വേറെ രീതിയിലൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതാണ് നമ്മൾ ഭഗവാനെ പൂജിക്കുമ്പോൾ ദേവന്മാർ സന്തോഷിക്കുന്നത് പറയുന്നത്. അല്ലാണ്ട് നമ്മളെ ചിന്താഗതി അല്ല. നമ്മൾ സാധാരണ പൂജ ചെയ്യുമ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ പലയിടത്തും ചെയ്യും, അല്ലെങ്കിൽ ആ ദേവന് വിഷമാവില്ല, ഈ ദേവന് വിഷമാവില്ല എന്നൊക്കെ ചിന്തിച്ച് അത് നമ്മളെ രീതിയാണ്. പക്ഷെ ഭഗവാനെ പൂജിക്കുന്നതോടുകൂടി എല്ലാ ദേവന്മാരും സംതൃപ്തി നേടും. അതാണ് ഇതിൽ പറയുന്നത്. അതിന് കാരണം അവർക്ക് ഭഗവാനോട് ഇഷ്ടമാണ്. അപ്പൊ ഭഗവാൻ ആര് പൂജിക്കുന്നു അവർക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ഇഷ്ടം വരും. അതാണ് നമ്മൾ ഭഗവാന് കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് ഭഗവാനെ പൂജിക്കണം എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം അവരെ തള്ളിക്കളയ ദേവന്മാരെ നമ്മൾ പൂജിക്കുക അങ്ങനത്തെ കാര്യമല്ല പറയുന്നത്. അവർക്ക് റെസ്പെക്ട് കൊടുക്കണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തു പോകുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യണം.
പൂജിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ അത് കുറച്ച് പ്രയോറിറ്റി ഭഗവാനിലേക്ക് കൊടുക്കണം. ഭഗവാനാണ് നമുക്ക് മുകുന്ദൻ എന്ന് പറഞ്ഞിട്ടുള്ള. ബാക്കി ഒരൊറ്റ ദേവന്മാരിൽ നമ്മൾ മുകുന്ദൻ എന്നുള്ളൊരു വേർഡ് കെട്ടിട്ടില്ല. മുക്തി അല്ലെങ്കിൽ മോശം തരാൻ പറ്റുന്നത് ഭഗവാനും മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ടാണ് നമ്മൾ നമുക്ക് മുക്തിയാണ് വേണ്ടത്. ഈ ലോകത്തിൽ നിന്നുള്ള മുക്തിയാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ. അല്ല നമുക്ക് ഈ ലോകത്തിൽ തന്നെ വീണ്ടും ജീവിക്കണം, നമുക്ക് ഭൗതിക ഐശ്വര്യങ്ങൾ വേണം, ഇങ്ങനെ നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കണം എന്ന് വെച്ചാൽ നമ്മൾ ദേവന്മാരെ പൂജിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കാരണം അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ നമുക്ക് ദേവന്മാരെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ചൊരു കാര്യങ്ങൾ ചെയ്യും, അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ദാനം, തപസ്, വേദപഠനം ഇവയെ അനുഷ്ഠിച്ചാലും അർജുനെ പോലെ കൃഷ്ണഭക്തനല്ലാത്ത പക്ഷം ഒരാൾക്ക് വിശ്വരൂപ ദർശനം ലഭ്യമല്ല. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം ലഭിക്കുന്നത് വളരെ സുദുർലഭമാണ്, അങ്ങനെ പെട്ടെന്ന് ലഭിക്കില്ല. അത്ര നല്ലൊരു ഭക്തന് മാത്രമേ ആയ വിശ്വരൂപം ലഭിക്കുകയുള്ളൂ. അതിന് ദാനം, തപസ്, വേദം ഇതൊക്കെ ചെയ്താൽ എന്താ, നമുക്ക് ഓട്ടോമാറ്റിക് പല പുണ്യങ്ങളും കിട്ടും അല്ലെ. പുണ്യം കിട്ടുമ്പോൾ അതിന് പുണ്യഫലങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ ഉന്നത ലോകത്തിലേക്കൊക്കെ നമുക്ക് പോകാനും കഴിയും. പല കാര്യങ്ങളും നമുക്കുണ്ട്. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഭഗവാന് കിട്ടണം എന്നല്ല, അത് നമുക്ക് കിട്ടുന്ന പുണ്യഫലങ്ങളാണ്. പുണ്യഫലങ്ങള് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഉന്നതമായ ലോകത്തിലേക്ക് പോയി അവിടെ അതിനനുസരിച്ചുള്ള ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ഒക്കെ നമുക്ക് കറക്കാം. അത് തീർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് പറഞ്ഞത് പുണ്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ മർത്യലോകത്തിലേക്ക് വരേണ്ടി വരും. അപ്പൊ ഇത് അതുകൊണ്ടൊന്നും വിശ്വദർശനം കിട്ടില്ല. വിശ്വദർശനം കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും ഭക്തന്മാർക്ക് മാത്രമേ ലഭിക്കുള്ളൂ. 49ാമത്തെ വിമൂഢഭാവോ ദൃഷ്ടരൂപം ഘോരമൃതിക്ഷ്മമേദം ഭക്തേതി പ്രീതിമന പുനസ്തം തദേവ മേ രൂപമിദം പ്രവശ്യ. എന്റെ ഈ ബിഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാകുകയും സംഭ്രാന്തനാകുകയും ചെയ്തു. ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം. അപ്പൊ ആ ഭഗവാന്റെ രൂപം, ആ വിശ്വരൂപം കണ്ടിട്ട് അർജുന് പേടി വരുന്നുണ്ടല്ലേ ലാസ്റ്റ്. അപ്പൊ ലാസ്റ്റ് ഭഗവാൻ തന്നെ പറഞ്ഞാണ്, ഇനി ശരി, ഇനി നിനക്ക് എൻ്റെ ഒറിജിനൽ രൂപം, അതായത് ചതുർഭുജ രൂപം ഭഗവാന്റെ നെക്സ്റ്റ് ഇത് അത് ഭഗവാൻ പറയുന്നത് ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ അങ്ങനെ അത് പറയുന്ന ശ്ലോകമാണത്. അപ്പൊ ഇതിൽ പറയുന്നത്, ദുര്യോധനാദികൾ ഗുരുസദസ്സിൽ വെച്ച് പാഞ്ചാലിയെ വസ്ത്രാവക്ഷേപം ചെയ്തപ്പോൾ ഭീഷ്മരും ദ്രോണരും നിശബ്ദരായിരുന്നുകൊണ്ട് സ്വന്തം കർത്തവ്യം നിറവേറ്റായിരുന്ന ഗുരുജനങ്ങൾ ബദ്ധരാണെന്ന് കൃഷ്ണൻ പറഞ്ഞു. അത് ഇതിലായിട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഭഗവാൻ എന്താണെന്ന് ഭഗവാൻ പറയണാണ് എല്ലാതും ശരി. അതാണ് പറയുന്നത്, ധർമ്മത്തിൽ സാക്ഷാൽ ഭഗവത് പ്രണീത് എന്ന് പറഞ്ഞത്. അപ്പൊ വിശ്വരൂപം കാണിച്ച് ഭഗവാൻ ശരിക്കും അർജുനന് മനസ്സിലാക്കി കൊടുത്ത്, ഞാൻ ഈ ലോകത്തിന്റെ സൃഷ്ടിയും സംഹാരവും സ്ഥിതി അല്ലാതെ ഞാനാണെന്ന് ശരിക്കും അർജുനന് കാണിച്ചു കൊടുക്കണം. അപ്പൊ ഞാൻ പറയണ പോലെ നീ ചെയ്യുക, അതെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ശരിക്കും അർജുനന് കാര്യം ഉണ്ടായിരുന്നല്ലോ. അർജുനൻ ഒരിക്കലും ഈ ഭീഷ്മരെ ദ്രോണരൊന്നും വധിക്കാൻ തയ്യാറായിരുന്നില്ല. അപ്പൊ വധിക്കാൻ തയ്യാറായിരുന്നില്ല എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനന് പാപം ലഭിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് അർജുനൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഭഗവാൻ എല്ലാ കാര്യം അറിയാം, അവർ തെറ്റ് ചെയ്തിട്ടുള്ളവരാണെന്നും അവർ വധിക്കപ്പെടേണ്ടവരാണെന്നും അതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ രൂപം കണ്ടതിന് ശേഷം അർജുനൻ ഒന്നും കൂടെ ക്ലാരിഫിക്കേഷൻ ഒന്നും കൂടെ കിട്ടുന്നു, ഞാൻ എന്തുകൊണ്ട് ഇവരെ വധിക്കേണ്ടി വരുന്നു. കാരണം ഇത്രയും ആ വിശ്വരൂപം കണ്ടോടുകൂടി എല്ലാത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഇതെല്ലാതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ അത് മനസ്സിലാണ്. അപ്പൊ അതിന് പറഞ്ഞത് അത് ഭഗവാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞാണ് ഈ ശ്ലോകം. ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല, അതിൽ ഒരാളെ പ്രേമഭാവനകൾ കൈമാറാൻ സഹായമല്ല. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, ശരിക്കും ഒരു ഭക്തൻ എന്ന് പറയുമ്പോ പ്യൂർ, ഞാൻ പറഞ്ഞില്ലേ ഗോപികന്മാരെ ലെവൽ, അവരെന്ന് പറഞ്ഞ ഒരിക്കലും ഭഗവാന്റെ വിശ്വരൂപം അതുപോലെ തന്നെ ചതുർഭുജ രൂപം തന്നെ ഇല്ല. അവർക്ക് ഭഗവാനെ പ്രേമിക്കാൻ കഴിയണം. ആ പ്രേമഭക്തിയാണ് അവർക്കുള്ളത്, അല്ലെങ്കിൽ ഏറ്റവും ഭാവമാണ്, പ്രേമഭാവമാണ് അവർക്കുള്ളത്. ഭഗവാൻ എൻ്റെ എന്ന് പറയും. അത് ഞാൻ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. കാരണം നാരദന്റെ ഒരു കഥ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. കാരണം അത്തരം ഗോപികൾ എന്ന് പറഞ്ഞാൽ അത്തരം ഭക്തന്മാരാണ് ഭഗവാന്റെ. അപ്പൊ അത് കാരണം കൊണ്ടാണ്. അപ്പൊ പ്രേമഭാവമാണ് ശരിക്കും വേണ്ടത്. അവിടെ ഈ വിശ്വദർശനത്തിൽ അവിടെ അർജുനന് സംഭവിക്കുന്ന കാര്യങ്ങൾ എന്താ, പേടി വരുന്നുണ്ട്, ഭയം വരുന്നുണ്ട്, ആദരവ് വരുന്നുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് ഇതൊന്നുമല്ല കാര്യം. ആ ഭക്തനെ സംബന്ധിച്ച് പ്രേമം തന്നെയാണ് ആവശ്യം. ഭഗവാനായിട്ട് അത്രയും, ഭഗവാൻ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സ്യത്തെ എടുത്തിട്ട് നമ്മൾ കരയിൽ ഇടുന്നത് പോലെയായിരിക്കും ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ സ്നേഹഭാവങ്ങൾ കിട്ടാതിരിക്കുന്ന സമയത്ത്. അതിന് ഗോപികമാരിൽ പറഞ്ഞ വിപ്രലംബഭാവം എന്ന് പറയുന്നത് അത് കാരണം വെച്ചാൽ അത് കിട്ടാത്ത ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് വളരെ പ്രശ്നമാണ്. അപ്പൊ അതിന് ശരിക്കും പ്രേമം എന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞാൽ അത് കാരണം കൊണ്ടാണ് ഒരു ഭക്തന്, അത്തരം പ്യൂറായിട്ട് ഒരു ഭക്തന് അത് വിഷ്ണു രൂപോ അല്ലെങ്കിൽ വിശ്വരൂപോ അല്ലെങ്കിൽ മറ്റുള്ള രൂപങ്ങളൊന്നും ആകൃഷ്ടരാവില്ല.
അവർക്ക് വിശ്വരൂപം കണ്ടാലൊന്നും തോന്നില്ല. പക്ഷെ ഭഗവാന്റെ കൃഷ്ണരൂപം കാണുമ്പോൾ വളരെയധികം അട്രാക്ഷൻ വരും. അതിന് പ്രേമഭക്തി എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ആ ലെവലിലേക്കാണ് നമ്മൾ വളരേണ്ടതെന്നാണ് പറയുന്നത്, പ്രേമഭക്തി. അതിനു വേണ്ടിയാണ് നമ്മൾ പൂജകളും കാര്യങ്ങളും ഭഗവാനിലേക്ക് നമ്മൾ ആകൃഷ്ടനാവണം. നമ്മൾ ആകർഷിക്കുന്ന പോലെ നമ്മളും ഭഗവാനിൽ ആകർഷ്ടനാവണമെങ്കിലാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യം, ഇപ്പൊ ജപിക്കുന്നതാണെങ്കിലും അതുപോലെ പൂജാവിധികൾ ചെയ്യുന്നതാണെങ്കിലും, കാരണം ഭഗവാന് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് നമ്മളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ സാധാരണ രീതിയിൽ ഇപ്പൊ എല്ലാവരും കുറെ പേരെങ്കിലും നമ്മൾ 4 യമനിയമങ്ങളുണ്ട്, അത് കുറച്ച് ദിവസം പാലിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ എന്താണ് അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടി? അത് ഭഗവാന് വേണ്ടി നമ്മളെ തപസ് അതെല്ലാം നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ മാറ്റിവെക്കുകയാണ്. അപ്പൊ അത് മാറ്റിവെക്കുന്ന എന്തിനു വേണ്ടിയാണ്? ഭഗവാന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്താ സംഭവിക്കണം? ഭഗവാനുള്ള അട്രാക്ഷൻ നമുക്കും കൂടും. അതുപോലെ തന്നെ ഭഗവാനിൽ നമ്മളിലുള്ള ആകർഷണം കൂടണം അല്ലെ. നമ്മൾ ഭൗതികമായിട്ട് തന്നെ ചോദിച്ചാൽ അറിയാം, ചില ഒരു വ്യക്തിനെ സംബന്ധിച്ച് അവർക്ക് നമുക്ക് സഹായിക്കാൻ ഏൽപ്പിക്കണമെന്ന് നമ്മളെ തന്നെ മറന്നു പോയിട്ട് നമ്മൾ ആ വ്യക്തിനെ സഹായിക്കും. അപ്പൊ എന്താ, ആ വ്യക്തിക്ക് നമ്മളോടുള്ള അട്രാക്ഷൻ വളരെയധികം കൂടും അല്ലെ. എന്ന് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കാര്യവും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചിന്തിച്ചാൽ മതി, നമ്മൾ ഭഗവാനിലേക്ക് അട്രാക്ഷൻ ആക്കി എടുക്കണതാണ്. അങ്ങനെ അതാണ് നമ്മളെ ജപമായാലും നമ്മൾ യമനിയമത്തിലാണെങ്കിൽ നമ്മൾ പൂജാവിധികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഓട്ടോമാറ്റിക് ആയിട്ട് പിന്നെ എന്ത് കാര്യം ചിന്തിക്കുമ്പോഴും ഭഗവാനെ പറ്റി നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ ചെയ്യണ എന്തൊരു കാര്യം അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് നമ്മള് പറയുന്ന മരണസമയത്ത് സ്മരണമുക്ത കളാവര എന്ന് പറഞ്ഞിട്ടുള്ള ആ വേദിയിലേക്ക് നമ്മൾ നടക്കുന്നത്. കാരണം അവിടെ എത്തുമ്പോൾ ആ മരണ സമയത്താണ് ശരിക്കും നമ്മൾ ചെയ്ത ഇത്രയും കാലം ചെയ്തതിന്റെ പരീക്ഷര ആ റിസൾട്ട് വരുന്ന സമയത്താണ്. ആ സമയത്ത് നമ്മൾ ഭഗവാനെ നമുക്ക് വിളിക്കാൻ തോന്നും, അല്ലെങ്കിൽ നമുക്ക് വിളിക്കാൻ തോന്നില്ല. അന്ധകാലത്തിൽ എന്താ സ്മരണയുള്ളത് അതായിട്ടാണ് നമ്മൾ ഭവിക്കുക. അതാണ് നമ്മൾ ഒരു ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, മാന്റെ കാര്യം അല്ലെ. അപ്പൊ അത് മാനസ്മരിച്ച കാരണം കൊണ്ട് രാജാവ് ഓട്ടോമാറ്റിക് ആയിട്ട് അടുത്ത ജന്മത്തിൽ മാനായിട്ട് ജനിക്കുന്ന കാര്യമുണ്ട്. അതെന്ന് പറയുന്നത് നമ്മൾ അറ്റ്ലീസ്റ്റ് മരണസമയത്തെങ്കിലും നമ്മൾക്ക് അവിടേക്ക് എത്തണം. അപ്പൊ അതിന് വേണ്ടിയാണ് ശരിക്കും വൈദിക രീതിയിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഭൗതിക ലോകത്തിൽ വരുമ്പോഴുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതില് വളരെ പ്രശ്നങ്ങൾ. അപ്പൊ ഇതിലത്തെ കാമ പിന്നെന്താ പിന്നെന്താ രണ്ടെണ്ണം, കാമ മോക്ഷ കാമ 4 ഉണ്ട്, ഞാൻ പെട്ടെന്ന് വിട്ട്. അപ്പൊ അത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് നമ്മ മോക്ഷത്തിലേക്ക് ധർമ്മം അർത്ഥ ധർമ്മ കാമ മോക്ഷ. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും ധർമ്മത്തോട് കൂടിയിട്ട് വേണം നമ്മൾ അർത്ഥം ഉണ്ടാക്കേണ്ടത്, പൈസ ഉണ്ടാക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ ചെയ്തു പിന്നെ നമ്മൾ മോക്ഷത്തിലേക്ക് കടക്കണം. അതാണ് നമ്മളെ വൈദിക ഗ്രന്ഥങ്ങളിലെ ബേസിക് 4 പില്ലേഴ്സ് ഓഫ് വൈദിക ഗ്രന്ഥം എന്ന് പറയാം നമുക്ക്. കാരണം അതാണ്. അപ്പൊ അതിന്റെ ബേസിലായിരിക്കും നമ്മൾ പോകേണ്ടത്. കാരണം നമ്മൾ ഭൗതിക ലോകത്തിൽ പെടുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പൊ അതിൽ നമുക്ക് കാമം നമുക്ക് പെട്ടെന്ന് മാറ്റാൻ കഴിയാൻ പറ്റില്ല, കാരണം ഭൗതിക ലോകത്തിന്റെ പ്രത്യേകത. പക്ഷെ നമ്മൾ അത് സീക്വൻസ് ചെയ്ത് പതുക്കെ അതിലേക്ക് നമ്മൾ കടക്കണം. ഹരേ കൃഷ്ണ. അതാണ്. അങ്ങനെ നമ്മൾ നടക്കുമ്പോഴാണ് അത് ഒരാളിൽ പ്രേമഭാവന കൈമാറുവാൻ സഹായമല്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രേമഭാവന വരുന്നത് എപ്പോഴും ഭഗവാൻ, അതായത് ശ്യാമസുന്ദര രൂപം, അതിലേക്ക് നമുക്ക് കേന്ദ്രീകരിക്കണമെങ്കിൽ അതിൻ്റെതായ കുറെ കാര്യങ്ങൾ നമ്മളൊന്നും പഠിക്കാണ്ട് നമ്മൾ കോളേജിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ എക്സാം പാസ്സാവില്ല. അതേപോലെ തന്നെയാണ് ഭക്തി. നമ്മൾ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അതിൽ നമ്മൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെയാണ് നമുക്ക് പ്രേമഭക്തി കിട്ടുന്നത്. അത് കാരണം കൊണ്ട് പറയുന്നുണ്ട്. കാരണം ആദ്യം ഒക്കെ ചെയ്യുന്ന വ്യക്തികൾക്ക് അവർക്ക് വേണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കാന്ന് പറയുന്നുണ്ട്. കാരണം അവരെ ലെവൽ അതാണ്. അപ്പൊ വിശ്വരൂപത്തിൽ എല്ലാതും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഭഗവാനെ പറ്റി ഭഗവാനെ ചിന്തിച്ച് നമുക്ക് ചെയ്യാം. അതൊക്കെ പറഞ്ഞാൽ ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഭക്തന്മാരെ പറ്റിയിട്ടാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എല്ലാതും ഒരേപോലെ തോന്നും. പക്ഷെ അങ്ങനത്തെ ലെവൽ ആത്മീയമായിട്ട് വരുമ്പോൾ അവരൊക്കെ സംബന്ധിച്ച് ഇനീഷ്യൽ സ്റ്റേജിലുള്ള ഭക്തന്മാരാണ് ശരിക്കും വിശ്വരൂപത്തെ ആരാധിക്കാന്ന് പറയുന്നത്. അടുത്തത് 50-ാമത്തെ സഞ്ജയ് വാച ഇതർജുനം വാസുദേവസ്തദോക്ത സ്വകം രൂപദർശനയാമസ ഭൂയ ആശ്വാസയമാസ ച ഭീതമാനം ഭൂതോ പുന സൗമ വപുർമഹാത്മാ. സഞ്ജയൻ ധൃതരാഷ്ട്രൻ പറഞ്ഞു, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവോത്തം പുരുഷനായ ശ്രീകൃഷ്ണൻ തന്റെ യഥാർത്ഥ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ഭീതനായിരുന്ന അർജുനനെ ധൈര്യം വരുത്തുന്നതിന് 2 കൈകളോടും കൂടിയ തന്റെ സാധാരണ രൂപം കൈകൊള്ളുകയും ചെയ്തു.
അപ്പൊ ഇതില് ഭഗവാൻ ആദ്യം എന്താ ചെയ്തത്? കാരണം ആ ചതുർഭുജ രൂപത്തിൽ വന്ന് പിന്നെ വീണ്ടും ഭഗവാന്റെ പ്യുവർ ഫോം ആയിട്ടുള്ള ആ ഇരു കൈകളോടുകൂടി തന്റെ സാധാരണ രൂപം കൈകൊണ്ടു. ഇതാണ് സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ശ്ലോകമാണിത്. ഒരു സെക്കൻഡ്, ഇതിന്റെ ഡീറ്റെയിൽ എല്ലാം കണ്ടു നോട്ടെ. ഓക്കെ, ഇത് നമുക്കറിയാവുന്നതാണ്. ഭഗവാൻ ജനന സമയത്ത്, ഭഗവാന്റെ ജനനമല്ല നമ്മൾ പറയേണ്ടത്, ഭഗവാൻ അവതരിക്കണം അല്ലെ. അതവിടെ കൃഷ്ണൻ ദേവകി വാസുദേവന്മാരുടെ പുത്രനെ ആദ്യം അവർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് ചതുർഭുജനായ നാരായണ രൂപത്തിലാണ്. പിന്നെ മാതാപിതാക്കളുടെ അപേക്ഷ അനുസരിച്ചാണ് ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം കൈക്കൊള്ളുന്നത്. ഇതൊന്നും നമുക്കറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആ സമയത്ത് ഭഗവാൻ അവതരിക്കുന്ന സമയത്ത് ദേവകി വാസുദേവരുടെ പുത്രനായിട്ട് അവതരിക്കുന്ന സമയത്ത് ആ ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ അവതരിക്കുന്നത്. പിന്നീട് മാതാപിതാക്കളുടെ അപേക്ഷ കൊണ്ടാണ് ഭഗവാൻ ഒരു സാധാരണ രൂപമായി മാറുന്നത്. അപ്പൊ അതാണ്. അപ്പൊ ഭഗവാന്റെ ശരിക്കുള്ള രൂപം എന്ന് പറഞ്ഞാൽ ശ്യാമസുന്ദര രൂപമാണ്. പിന്നുള്ളത് ഭഗവാന്റെ എല്ലാ വിസ്തരണങ്ങളാണ്. അതാണ് നമ്മൾ ഇതിന്ന് മനസ്സിലാക്കേണ്ടത്. അർജുനൻ തന്നെ ചതുർഭുജാകൃതിയിൽ കാണുന്നതിലല്ല സവിശേഷ താല്പര്യം എന്ന് കൃഷ്ണൻ അറിയാമായിരുന്നു. അപ്പൊ ഒരു ഭക്തൻ, അർജുനൻ എന്ന് പറഞ്ഞ ഒരു ഭക്തനാണല്ലേ. അപ്പൊ ഭക്തൻ ഒരിക്കലും ഭഗവാന്റെ ചതുർഭുജ രൂപം കാണുന്നതിന് ഇഷ്ടമല്ല. അത് തന്നെയാണ് ശരി. ദേവകി വാസുദേവന്മാര് അവരായാലും ശരിക്കും ചതുർഭുജ രൂപത്തിലല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അതിന്റെ പിറകെ കഥയുണ്ട്. അപ്പൊ ഭഗവാന്റെ ആയ രൂപത്തിനാണ് ആഗ്രഹിക്കുന്നത്. ഏതാ? ബാല്യ രൂപത്തിൽ, അതായത് രണ്ട് കൈകളുള്ള ഭഗവാനാണ് ആഗ്രഹിക്കുന്നത്. അതൊരു ഭക്തനെ സംബന്ധിച്ച് ആ രൂപത്തിലാണ് പ്രേമം ഉണ്ടാവും. ഭഗവാനോടുള്ള ആ പ്രേമബന്ധം കിട്ടുന്നത് ഭഗവാന്റെ സാധാരണ രൂപത്തിലുള്ള, അതായത് ഒറിജിനൽ ഫോമിലായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അടുത്തത് ഇതിലൊരു കാര്യം കൊണ്ട് പറയുന്നുണ്ട്. പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനെ എന്ന് പറയുന്നുണ്ട്. അതായത് ബ്രഹ്മസംഹിതയിലുള്ള ഒരു ഇതാണ്. അതായത് പ്രേമ അത്രയും നമ്മളെ കണ്ണെന്ന് പറയുമ്പോൾ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ്. അതില് കൺമഷി അതേപോലെ ആയിരിക്കണം. അപ്പൊ അത് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതാണ് ഭക്തി എന്ന് പറയുന്നത്. പ്രേമാഞ്ചന ചുരിത ഭക്തി വിലോചനെ എന്നാണ് പറഞ്ഞു വരുന്നത്. അതേ രീതിയിലായിരിക്കണം ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അല്ലെങ്കിൽ ഭക്തി എന്ന് പറഞ്ഞാൽ അത്രയാണ്. പിന്നെ അർജുന വാച, അടുത്തത് ദൃഷ്ടബ്ദം മാനുഷ്യരൂപം തവ സൗമ്യം ജനാർദ്ദനം ഇദാനിമസ്തി സംവർത്ത സജേത പ്രകൃതിം ഗദാ. കൃഷ്ണൻ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്ത സുന്ദരമായി ഈ മാനുഷ്യകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി, എന്റെ മനസ്സ് ശാന്തമായി. ഇപ്പൊ അർജുനന് മനസ്സിലായി ഭഗവാന്റെ സുന്ദര രൂപം കണ്ടപ്പോ അർജുനൻ സമാധാനപ്പെടുന്നു. ഓക്കെ, എനിക്കിപ്പോ ക്ലിയർ ആയി എന്നുള്ള രീതിയിലുള്ള ഒരു ശ്ലോകമാണ് അത്. ഇതിൽ പറഞ്ഞത്, കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിന്റെ നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർക്ക് വായനക്കാരെ വഴിതെറ്റിക്കവരാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത്ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപം ചതുർഭുജനായ നാരായണ രൂപം കൈക്കൊണ്ട് കൃഷ്ണൻ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനായി ആണെന്ന് പറയാൻ പറ്റും. അപ്പം ഈ ഭഗവാനെ പറ്റി പല രീതിയിലും വ്യാഖ്യാനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഒന്ന് സൂചിപ്പിച്ചെന്ന് മാത്രമേ ഉള്ളത്. അപ്പൊ അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലവരും പല രീതിയിൽ ഭഗവത്ഗീതയിലും ഭഗവാനൊക്കെ പറ്റി പല രീതിയിൽ എഴുതുന്നുണ്ട്. അതെന്ന് പറഞ്ഞ നിർഗുണ ബ്രഹ്മമാണ്. അത് നിർഗുണ ബ്രഹ്മം എന്നല്ല ഭഗവാൻ ഒരു രൂപമുണ്ട്. ആ രൂപം എന്ന് പറഞ്ഞാൽ അതിന് വിശ്വരൂപം, ചതുർഭുജൻ, നാരായണ രൂപം, ഇതൊക്കെ ഭഗവാന് കാണിക്കാൻ പറ്റും അല്ലെ, അങ്ങനെ അവതരിക്കാൻ പറ്റും. അപ്പൊ ആ ഭഗവാൻ അല്ലെ ആ കൃഷ്ണൻ എങ്ങനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണാൻ പറ്റും. അതിന് ചില വ്യക്തികൾ സാധാരണ മനുഷ്യൻ ഒരിക്കലും ഭഗവാൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്തതാണ് അല്ലെ. അപ്പൊ അത് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്നിരുന്നാലും ചിലർ ഇന്റർപ്രിട്ടേഷൻ ഒക്കെ നടത്തി അതൊക്കെ ഒരു മനുഷ്യൻ തന്നെയാണെന്നുള്ള രീതിയിൽ വരുത്തി തീർക്കണതാണ്. അപ്പൊ അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളത്. പകൽ വിളിച്ച പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ. മുടന്മാരായ ഭാഷകന്മാരുടെ നിബനാലയങ്ങൾക്ക് അവയ്ക്ക് ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് വേറെ വ്യാഖ്യാനത്തിന്റെ ആവശ്യമില്ല. നമ്മൾ ഭഗവത്ഗീത വായിക്കുന്നു, ഭഗവാൻ പറഞ്ഞ അതിന്റെ വിവർത്തനം നമ്മൾ പഠിക്കുന്നു, അത്രേ ഉള്ളൂ. അതിൽ പിന്നെ കൂടുതൽ കൂട്ടിച്ചേർക്കലൊന്നും ആവശ്യമില്ല. അതിൽ തന്നെ ക്ലിയർ ആണ്. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ അതിന് പറഞ്ഞത് അത് പകൽ വെളിച്ച പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങൾ എന്ന് പറയുന്നത്. അത് നമുക്ക് വായിച്ചാൽ തന്നെ മനസ്സിലാവല്ലേ. ഇപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുന്നുണ്ടെന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ അതുപോലെ തന്നെ ചതുർഭുജ രൂപം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഭുജരൂപം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ എല്ലാ രൂപങ്ങളും ഭഗവാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ഇതൊന്നും ഇനി പറഞ്ഞ് പ്രത്യേകിച്ച് അതിന് കൂടുതൽ അലങ്കാരങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞത് ഇതില്. ഇനി 52ാമത്തെ ശ്ലോകം.
ശ്രീ ഭഗവാനുവാച സുദർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമാദേവ പ്രസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയാർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർക്കും ഈ പ്രിയതമ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. കാരണം അതിന് പറഞ്ഞ ഭക്തി, ആ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ ആ ശ്യാമസുന്ദര രൂപം കാണാൻ കഴിയുള്ളൂ. അത് ഭഗവാൻ അടിവരയിട്ട് കാണിക്കുന്നു. കാരണം എന്താ പറഞ്ഞാൽ അത് ദേവന്മാർക്ക് പോലും, അപ്പൊ ദേവന്മാരെന്ന് പറയുമ്പോ ശരിക്കും വിഷ്ണു ഭക്തരാണ് അല്ലെ, ഈ പ്രിയതമായ രൂപത്തെ കാണാൻ അവസരം നോക്കി നിൽക്കുന്ന പറഞ്ഞു. അപ്പൊ അത്ര ഇമ്പോർട്ടൻസ് ഉണ്ട് ഭഗവാന്റെ ആ രൂപത്തിന്. അപ്പൊ സാധാരണ ജനങ്ങൾക്കോ അതാണ് ഭഗവാന്റെ രൂപം തന്നെ അതീന്ദ്രിയാണ്. അപ്പൊ നമ്മളെ പോലുള്ള എല്ലാ ഇന്ദ്രിയങ്ങളും വെച്ചിട്ടൊന്നും ഭഗവാനെ കാണാൻ കഴിയില്ല. അതീന്ദ്രിയ ആ ലെവലിലേക്ക് നമ്മൾ ഉയർന്നാലേ ഭഗവാന്റെ രൂപം നമുക്ക് കാണാൻ പറ്റുള്ളൂ. അതിന് അതിൽ പറഞ്ഞത് നമുക്ക് ഇനീഷ്യൽ ആയിട്ട് പറയുമ്പോൾ വിശ്വരൂപത്തെ പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. കാരണം അത് നമുക്ക് പറ്റില്ല. അപ്പൊ അത്രയും ഭഗവാന്റെ വിശ്വരൂപം ശരിക്കും പറയുമ്പോൾ ഭഗവാന്റെ രൂപം അത്രയും നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല ഭഗവാന്റെ രൂപം. അതിന് പറഞ്ഞത് ദേവന്മാർക്ക് പോലും പ്രിയതരമായി രൂപത്തെ കാണാൻ അവസരം പാർത്തു കഴിയുന്നു എന്ന് പറയുന്നത്. അത്തരം ദുർലഭമാണ് ഭഗവാന്റെ ആ രൂപം കാണാന്ന് പറയുന്നത്. ഇതിൽ പറഞ്ഞ അവജാനന്തി മൂഢം മനുഷ്യ തനുമാശ്രിതം, എന്നെ തന്നെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. അപ്പൊ അത് സാധാരണ നമുക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്നാ വാ ഇങ്ങോട്ട് വാ അങ്ങനത്തെ ഒക്കെ പറയണ അതിന് പറഞ്ഞു, അതൊക്കെ അങ്ങനെ അപഹസിക്കുന്ന മൂഢന്മാർക്ക് കൃഷ്ണൻ ദൃശ്യനല്ല. കൃഷ്ണൻ അവരെ ആരുമല്ല ഇവിടെ വന്നിട്ട് ഇങ്ങനെ ചെയ്യാന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ. അപ്പൊ അത് ആ ലെവലിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ക്ലിയർ ആവും. കാരണം നമ്മൾ ഭഗവാനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്താണ്. ഭഗവാൻ നമ്മളല്ല ഡിപ്പെൻഡ് ചെയ്യുന്നത്. നമ്മൾ ഭഗവാന്റെ ദാസന്മാരാണ്, ഭഗവാൻ നമ്മുടെ ദാസനല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് നമ്മൾ പല നവഭക്തിയിൽ ഒന്നിന് ശാന്തരസം എന്ന് പറഞ്ഞത്. അത് ഭഗവാനെ നമ്മൾ ആദരവോടുകൂടി ചെയ്യാം. അപ്പൊ അതിൽ തന്നെ പല ലെവലുണ്ട്. 9 തരം ഭക്തികളിൽ പല രീതിയിലും ചെയ്യാം. അപ്പൊ അതൊക്കെ നമ്മൾ ആ ലെവലിലേക്ക് ഉയർന്നാലും നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് സാന്തരസം, ഭഗവാൻ ആദരവോടുകൂടി എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അതിന് നമ്മൾ പൂജാദികളും പല കാര്യങ്ങളും ഭഗവാൻ അതിൽ നിന്ന് പതുക്കെ പതുക്കെ നമ്മൾ ഉയർണം. അതിന് പറഞ്ഞ ഭഗവാന്റെ കാര്യങ്ങൾ ആദ്യം ശ്രവണം, കീർത്തനം, സ്മരണം, അതിലേക്ക് അത് ഇനീഷ്യൽ സ്റ്റേജാണ്. നമ്മൾ സ്കൂളിൽ പോകുമ്പോ, ചെറിയ ക്ലാസ്സിൽ സ്കൂളിൽ പോകുമ്പോഴും നമ്മളെ വീട്ടിലുള്ള ABCD അതൊക്കെ പഠിപ്പിച്ചു തരുന്ന പോലെയാണ് നമ്മൾ. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എത്ര ക്ലാസ്സസ് എത്ര കഴിഞ്ഞിട്ട് വേണം നമുക്ക് അവിടേക്ക് എത്തണമെങ്കിൽ. പക്ഷെ നമ്മളിത് തുടങ്ങിയില്ലെങ്കിൽ എന്താ, നമ്മൾ എവിടെ എത്തില്ല. അതെന്ന് പറഞ്ഞാൽ ശ്രവണ, കീർത്തന, സ്മരണം അത് നമ്മൾ തുടരണം. അവിടെ നിന്നാണ് പതുക്കെ പതുക്കെ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലേക്കും നമുക്ക് അതിനുള്ള യോഗ്യത കിട്ടുന്നുള്ളൂ. ഇപ്പൊ തന്നെ അറിയാം, നമുക്ക് ഭഗവത് കേൾക്കാൻ അത്ര ഇഷ്ടം വരാൻ കാരണം എന്താണ്? ഇപ്പൊ ഇതിൽ തന്നെ എന്തോരം പേര് ആൾക്കാർക്ക് അവർക്ക് ഭഗവത് കേൾക്കാനോ കേൾക്കുന്നത് തന്നെ അലർജി ആയിട്ടുള്ള വ്യക്തികളുണ്ടാവും. ഇപ്പൊ തന്നെ നമുക്കറിയാം ഭഗവത് പഠിക്കുന്നൊക്കെ പറയുമ്പോ പല വ്യക്തികളും പല രീതിയിലാണ് പറയാം. കാരണം അവരെ സംബന്ധിച്ച് അത് അവർക്ക് ചിന്തിക്കാനേ പറ്റില്ല. പക്ഷെ നമുക്ക് അതിന്റെ ഒരു രസം കിട്ടിയല്ലോ, ഭഗവാനെ പറ്റി അറിയാനും കേൾക്കാനും നമുക്ക് ആഗ്രഹം വന്നു തുടങ്ങി. അതെന്ന് പറഞ്ഞത് ഈ ജന്മത്തിയിട്ടല്ല, പല ജന്മങ്ങളോടും കണ്ടിട്ടാണ്. കാരണം പറഞ്ഞ 4 ലക്ഷം മനുഷ്യവർഗ്ഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിൽ തന്നെ 4 ലക്ഷത്തിൽ 4 ലക്ഷം മനുഷ്യവർഗ്ഗങ്ങളാണ്. അപ്പൊ ഇപ്പൊ നമുക്കത് മനസ്സിലാവണില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിൽ നിന്ന് ഭഗവാന്റെ അത്രയും നമ്മൾ ഫിൽട്ടർ ചെയ്തിട്ടും ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ആഗ്രഹിക്കുന്നതിന്. അല്ലാത്തവർക്ക് ഇത് ഇപ്പൊ വേറെ വേറെ വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് വേണമെങ്കിൽ സീരിയലിൽ ഇരുന്ന് കാണാൻ സമയത്ത് 3 മണിയുടെ ടൈമാണ് സീരിയലിലെ ടൈമാണ് അല്ലെ. നമുക്കത് തോന്നാത്തത് എന്താണ്? കാരണം ഭഗവാനിലായിട്ട് നമുക്ക് ചെറിയ കണക്ഷൻസ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ മാലിന്യം, അത് നമ്മൾ പറഞ്ഞില്ലേ 3 ടൈപ്പ് മാലിന്യം ഉണ്ട്. അതിന്റെ കുറച്ച് ഒഴിവുള്ള കാരണം കൊണ്ടാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അതിലൊരു ആത്മീയ സുഖം ലഭിക്കുന്നത്. കാരണം അയ മാലിന്യം പതുക്കെ പതുക്കെ മാറി തുടങ്ങണം. അപ്പൊ ഇനി കുറച്ച് കാലം കൂടെ കഴിയുമ്പോൾ നമുക്ക് ഭഗവാനായിട്ട് എപ്പോഴും കേൾക്കണം, പല കാര്യങ്ങളും ഭഗവാന്റെ ലെവലിലേക്ക് എത്തണം. അങ്ങനെ നമ്മൾ ചെയ്യും. അപ്പൊ അങ്ങനെ ചിന്തിക്കാത്ത ആൾക്കാരെ, അവരെ ഭഗവാനെ അപഹസിക്കുന്നവരെ സാധാരണ രീതിയിൽ നമ്മൾ മൂഢന്മാർ തന്നെയാണ് പറയുന്നത്. അവർക്ക് ഒരിക്കലും ഭഗവാനെ ദൃശ്യമല്ല എന്നാ പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള ഭൗതിക നിഗമനം, ഭൗതിക പ്രഭാവശാലിയാണെങ്കിലും കൃഷ്ണൻ ഭൗതിക ശരീരം സ്വീകരിക്കേണ്ടി വന്ന് ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. അപ്പൊ ഇതൊക്കെ അത് പറഞ്ഞത് ഭൗതിക ശരീരം എന്തിനു സ്വീകരിച്ചു എന്നൊക്കെ പറയും, ചോദിക്കുന്ന പല വ്യക്തികളുണ്ട്. ഭഗവാൻ ഇത്ര ശക്തി പിന്നെ ഭൗതിക ശരീരം അല്ല എന്ന് ഭഗവാൻ അങ്ങോട്ട് ചെയ്ത പോലെ അത് പറഞ്ഞു. ഇങ്ങനെ ചിന്തിക്കുന്നത് ഭൗതിക ദൃഷ്ടിയിൽ പരമസത്യം നിർഗുണമാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അതിലേക്ക് കൂടുതൽ പോകണ്ട. കാരണം അത് നിർഗുണമാണ്. അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുണമില്ലാത്ത എന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭഗവാൻ രണ്ടാമത് വരുന്നെന്നൊക്കെ പറയുന്നത്. പക്ഷെ അതല്ല, ഭഗവാന്റെ ഇതെല്ലാതും ഭഗവാന്റെ ലീലകളാണ്. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കും. ഭഗവാൻ സൃഷ്ടിയും ഒരു ലീലയാണ്. ഭഗവാന്റെ സംഹാരവും സ്ഥിതിയും ഇതെല്ലാതും ഭഗവാന്റെ ലീലകളിൽ തന്നെ വരുന്ന കാര്യങ്ങളാണ്. നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാന്റെ ഒരു വൃത്തമായിട്ട് സങ്കല്പിച്ചു കഴിഞ്ഞാൽ വൃത്തത്തിന് ആദ്യമില്ല അവസാനവും ഇല്ല എന്ന് പറഞ്ഞാണ് ഭഗവാൻ. അന്ത്യവും അവസാനവും ഇല്ലാത്തത്, സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും ഇല്ലാത്തതാണ് ആ വൃത്തത്തിന്റെ പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കാര്യം നമുക്ക് മനസ്സിലാകും. നമുക്ക് ഭഗവാനെ പറ്റി അറിയില്ല.
നമുക്ക് അതിനെ അത്രയും ചിന്തിക്കാനുള്ള ശക്തി ഇല്ല നമുക്ക്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ബാക്ടീരിയകൾ നമ്മളെ പറ്റി അറിയാത്ത പോലെ. നമുക്ക് നമ്മളെ ചിന്താശക്തി ഇപ്പൊ തന്നെ അറിയാം, സയൻസ് ഇത്ര ഡെവലപ്പ് ആയിട്ട് അടക്കം നമ്മളെപ്പോഴും ശ്രദ്ധിച്ചാൽ അറിയാം, നമുക്ക് എല്ലാവർക്കും ഒരു കേന്ദ്രം ഉണ്ടാവും അല്ലെ. അത് നമ്മൾ വീടിന് നമ്മൾ ഒരു വീട്ടിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു കേന്ദ്രം ഉണ്ടാവും, ഒരു ഒരു സെന്റർ പൊസിഷൻ പോലെ തോന്നും നമുക്ക്. നമ്മൾ ഒരു 3 പേരുണ്ട്, 4 പേര്, 5 പേരുണ്ടെങ്കിലും പല കാര്യങ്ങളും ഒരു കേന്ദ്ര ബിന്ദുവിനെ ആസ്പദമായിട്ടായിരിക്കും വീട് ചലിച്ചുകൊണ്ടിരിക്കും. ഒരു സമൂഹമാണെങ്കിൽ അങ്ങനെ തന്നെ, ഒരു രാജ്യമാണെങ്കിൽ അങ്ങനെ തന്നെ, ഭൂമി ആണെങ്കിൽ അങ്ങനെ തന്നെ. അത് നമ്മൾ പറയുന്ന സാധാരണ സ്കൂൾ പഠിച്ചിട്ടുള്ള പോലെ സൗരയൂഥം, ഭൂമി, ഇതൊക്കെ ഒരു കേന്ദ്രത്തിൽ ചുറ്റി സഞ്ചരിച്ചു. ഇത് തന്നെ വേറൊരു നമുക്കറിയാം ഇപ്പൊ കുറച്ചും കൂടി ഡെവലപ്പ് ആയിട്ട് പറഞ്ഞത് മിൽക്കി വേ, അതിനെ ചുറ്റി ഇതൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് പറഞ്ഞ അതേപോലെ പല ഗാലക്സികളുണ്ട്, അത് അതിനെ ചുറ്റി സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇത് ഇങ്ങനെ പോകണം. അപ്പൊ ഒരു കേന്ദ്ര ബിന്ദു ഉണ്ട് നമുക്ക്, അത് തന്നെയാണ് ശരിക്കും ഭഗവാൻ. കാരണം ആ കേന്ദ്ര ബിന്ദുവിലേക്ക് എല്ലാവരും അട്രാക്ഷൻ ആവും, അതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇത് പറഞ്ഞത് എത്ര ഉള്ളൂ. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിലാണ് ഞാൻ അന്വേഷികളെ പ്രധാനം നൽകുന്നത്. കൃഷ്ണന്റെ വിശ്വരൂപത്തിൽ ഞാൻ അന്വേഷികൾ പ്രധാനം നൽകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ, അതായത് നമ്മൾ സാധാരണ ഇപ്പോഴത്തെ രീതിയിലുള്ള ഊഹാപോഹങ്ങളൊന്നല്ല. അവരെ പിന്നെ നമ്മൾ അതിൽ ഫസ്റ്റ് പോയിന്റിൽ വരുന്ന മൂഢന്മാരെന്ന് അല്ലെങ്കിൽ നിരീശ്വരവാദിയിൽ നിന്ന് കണക്കൂട്ടാൻ പറ്റുള്ളൂ. ഇത് ആത്മീയ ഗ്രന്ഥങ്ങളിൽ തന്നെ റിസർച്ച് ചെയ്യുന്ന വ്യക്തികൾ, അവര് ആചാര്യന്മാര് തന്നെ ആയിരിക്കും പല രീതിയിലുള്ള, അവരെ പറ്റിയാണ് ഇതിൽ പറഞ്ഞത്. കൃഷ്ണനേക്കാൾ വിശ്വരൂപത്തിന് ഞാൻ അന്വേഷികൾ പ്രാധാന്യം നൽകുന്നു. അവർ ജ്ഞാനത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ പറഞ്ഞു കർമ്മയോഗം, ജ്ഞാനയോഗം, അതേപോലെ തന്നെ ഭക്തിയോഗം എന്ന് പറഞ്ഞു. അപ്പൊ അതിലത്തെ ജ്ഞാനയോഗികളെ പറ്റിയാണ് പറഞ്ഞു. അല്ലാണ്ട് ഈ ഇപ്പോഴത്തെ ഭൗതികമായിട്ട് ഇതിനൊന്നും ഒരു ബന്ധമില്ല. നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്യരുത്. നമ്മൾ ഭഗവത്ഗീത ഭക്തിക്കുള്ളതാണ്. നമ്മൾ ഭൗതികമായിട്ടുള്ള ഇപ്പോഴത്തെ രീതികളൊന്നായിട്ട് ഒരു ബന്ധവുമില്ല. അത് നമ്മൾ ചിന്തിക്കപ്പെടും. കാരണം അവര് അതിനേലും താഴെയാണ്. കാരണം ഭൗതിക പ്രകൃതി ഇല്ല, നമ്മൾ പറയുന്നുണ്ടല്ലോ 4 ബേസിക് ആയിട്ടുള്ളത്. മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോഴെല്ലാവരും ആ ലെവലിൽ തന്നെയാണ് ജീവിക്കുന്നത് അല്ലെ. നമുക്കതിൽ അവർ ജനിക്കുന്നുണ്ട്, അവർ വളരുന്നുണ്ട്, അവർക്ക് കുട്ടികളുണ്ട്, അവർ സ്നേഹിക്കുന്നുണ്ട്, അവർക്ക് ബുദ്ധിയുണ്ട്. അതേപോലെ തന്നെ മനുഷ്യനും ഒരു ഡിഫറൻസും ഇല്ല. പക്ഷെ മനുഷ്യ ജന്മത്തിന് മാത്രമേ ഭഗവാൻ അറിയാനുള്ള കഴിവുള്ളൂ അല്ലെ. ബാക്കി ജീവികൾക്ക് ഒറ്റെണ്ണത്തിനും ഭഗവാൻ അറിയാൻ ആഗ്രഹിക്കുന്നവരോ ഭഗവാൻ എന്താണെന്ന് ചിന്തിക്കാത്തതില്ല. അപ്പൊ ആ ഡിഫറൻസ് ഉണ്ടാവും. അപ്പൊ അതാണ് പറഞ്ഞു. അപ്പൊ ഇപ്പൊ കൂടുതലും ഈ ലോകത്ത് അതാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെ പറ്റിയല്ല ചിന്തിക്കുന്നത്, നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു ഗവേഷണം, അതാണ് ജിജ്ഞാസുകൾ എന്ന് ഇതിൽ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ജ്ഞാനത്തെ അന്വേഷിക്കുന്ന വ്യക്തികൾ എന്ന് പറയുന്നത്. അടുത്ത 53. നാഹം വൈദ്യർന തപസ്സ നാഥനേന ജയയ സഖ്യം വേവം വിധം ദൃഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യകൾ കൊണ്ടോ ദാനയജ്ഞാദികൾ കൊണ്ടോ കൈവരിക്കാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എന്റെ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. അപ്പൊ ഭഗവാന്റെ യഥാർത്ഥ രൂപം പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ ഇങ്ങനെ തപശ്ചര്യ കൊണ്ടോ അല്ലെങ്കിൽ വേദങ്ങൾ കൊണ്ടോ ദാനങ്ങൾ കൊണ്ടോ ഇതൊന്നും ലഭിക്കില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറയുന്നത് അത് ഭക്തി കൊണ്ടാണ്. നമ്മളിപ്പോ ഭക്തിയുടെ സെക്ഷനല്ലേ നടക്കുന്നത്, ഭക്തിയോഗമാണ് നടക്കുന്നത്. അപ്പൊ അതിൽ വരുന്നതാണ് വിശ്വരൂപം. അപ്പൊ അതൊക്കെ നടക്കുന്നത് ഭക്തിയോഗത്തിൽ കൂടിയാണ്. ഭക്തിയിൽ കൂടി മാത്രമേ ഭഗവാനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അത് തപശ്ചര്യകൾ കൊണ്ടോ ഇതൊന്നും നടക്കില്ല. അപ്പൊ തപശ്ചര്യ ചെയ്തുകൊണ്ട് ഇപ്പൊ എന്താ പറയുക, നമ്മൾ ഫുള്ള് വെജിറ്റേറിയൻ ആയതുകൊണ്ട് ഒന്നും ഭഗവാനെ കിട്ടില്ല. ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാണെന്ന് വെച്ചാൽ അത് വെജിറ്റേറിയൻ എന്നുള്ള ലെവലിൽ തന്നെ നമ്മൾ നിൽക്കും. പക്ഷെ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തപശ്ചര്യ, അത് എന്ത് കാര്യമാണെങ്കിലും പൂജാദ്രവ്യം അതൊക്കെ ചെയ്യണതും അതൊന്നും കിട്ടില്ല. ആ ഭക്തി ഉണ്ടായാൽ മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ഇതും ഇതിനു വേണ്ടിയാണ്. വ്യാകരണ ജ്ഞാനം കൊണ്ടോ വേറെ പാണ്ഡിത്യം കൊണ്ടോ മാത്രം വൈദ്യ സാഹിത്യ പഠനം നിഷേധിച്ചവർക്കും പേരിന് വേണ്ടി ക്ഷേത്രങ്ങളിൽ പോയി കൃഷ്ണൻ ആരാധിക്കുന്നവർക്കും കൃഷ്ണനെ അറിയാനാവില്ല. ഭഗവാനെ അറിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്തി തന്നെ വേണം. അതാണ് ഇതിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ആരാധിച്ചുകൊണ്ടോ, അതിന്റെ അർത്ഥം തന്നെ ക്ഷേത്ര ആരാധന ഇന്നോട്ട് നിർത്താനല്ല ഉദ്ദേശിക്കുന്നത്. കാരണം അതുകൊണ്ട് മാത്രം നമുക്കത് ലഭിക്കില്ല. മനസ്സിലായി? അതിൽ കൂടെ നമ്മൾ ഭക്തിയും കൂടെ കൊണ്ടുവരണം അതില്. അപ്പൊ കാരണം എന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിൽ പോകണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള അട്രാക്ഷൻ ഉണ്ടാക്കിയെടുക്കണാണ്. ഇപ്പൊ നമ്മൾ പൂജകൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭഗവാനിലേക്കുള്ള, ഇപ്പൊ പറയില്ലേ 1ാം ക്ലാസ്സിൽ പോണതിന് മുന്നേ നമ്മൾ വീട്ടിൽ ABCD പഠിക്കുന്ന പോലെ ചിന്തിച്ചാൽ മതി അത്. അപ്പൊ അതിന്റെ അകത്ത് ക്ഷേത്രങ്ങൾ ആരാധന നമ്മൾ നാളെ തൊട്ട് സ്റ്റോപ്പ് ചെയ്യണം എന്നല്ല പറയുന്നത്. കാരണം അതുകൊണ്ട് മാത്രം ഒരിക്കലും ഭഗവാന് ലഭിക്കില്ല എന്നാണ് പറയുന്നത്.
ഭക്തിപൂർവമായ സേവനം കൊണ്ടേ കൃഷ്ണനെ അറിയാൻ കഴിയുള്ളൂ. അപ്പൊ ഭക്തി മാത്രമാണ് ഭഗവാനിലേക്ക് അറിയാനുള്ള കാരണം. അത് നമുക്ക് എല്ലാവരുടെ മനസ്സിലും പരമാത്മാ രൂപത്തിൽ ഭഗവാൻ ഉണ്ട്. അപ്പൊ നമ്മൾ അത് ചെയ്യും തോറും, നമ്മൾ ഭക്തിയുള്ള കാര്യങ്ങൾ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നതോടുകൂടി ആ ഭക്തി കൂടിക്കൊണ്ടിരിക്കും, അല്ലെ? അതാണ് അതിന്റെ പ്രത്യേകത. അതിന് നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ നമ്മൾ ചെയ്യണം. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ 16 മാല 8 മാല ഒക്കെ ജപിക്കുന്ന വ്യക്തികൾ, അത് നമുക്കറിയാം 8 മാല 14 മാല ജപിച്ചാലും എത്ര ഇതിന് ഭഗവാന്റെ അടുത്തേക്ക് പോകണം നമുക്കറിയില്ല. കാരണം നമ്മൾ ചിലപ്പോ ഒരു ജീവിതകാലം മുഴുവനും ജപിച്ചതിന്റെ ചിലപ്പോ ഒരു വിളിയായിരിക്കും ഭഗവാന്റെ അടുത്ത് എത്താം. അപ്പൊ അത്രയാണ് അതിന്റെ അതേവരെ നമ്മൾ എന്താ ജപിക്കുമ്പോൾ പല കാര്യങ്ങളും പല ചിന്തകളും വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്കത് കിട്ടില്ല. എന്നിരുന്നാലും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഒരു മെഡിസിൻ, ഒരു ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ മരുന്ന് കഴിക്കുന്ന പോലെ തന്നെയാണെന്ന് പറയുന്നത്. ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് നമുക്ക് അതിന്റെ അതേത് കമ്പനിയിൽ ഉണ്ടാക്കിയാണെന്നൊന്നും നമ്മൾ അറിയണില്ല. നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് മാറുന്ന പോലെ തന്നെ ഭഗവാൻ ഈ ലോകത്തിൽ, ഈ കലിയുഗത്തിൽ അവതരിച്ചിട്ടുള്ളത് നാമരൂപത്തിലാണ്. അപ്പൊ നാമരൂപത്തിൽ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കണം. അത് എത്രയും നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത് ഫലിക്കും. അത് പറയണമെന്ന് വെച്ചാൽ നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മളെ ഭഗവാൻ ഭഗവാനെ രാധാറാണി നമ്മളെ നാവുകളിൽ വന്ന് നൃത്തം ചെയ്യുന്ന പറയുന്നത്. അത്രയും, അതായത് സാധാരണ അങ്ങനത്തെ രീതിയിൽ നമ്മൾ ഭക്തി ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത്രയും നമുക്ക് അതിന്റെ പ്രതീതി നമുക്ക് ലഭിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് തന്നെയായാലും ആ ഭക്തിയിലേക്ക് നമ്മൾ വളരണം. അതെന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പതുക്കെ പതുക്കെ കൊണ്ടുവരണം. ഒറ്റയടിക്ക് നമുക്ക് പറ്റില്ല. അതിനു വേണ്ടിയാണ് നമ്മൾ ജപിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കണം. ഭഗവാൻ നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ തുടങ്ങുമ്പോഴും ഭക്തിയിലേക്ക് ഉയരുമ്പോഴും പല പല പ്രശ്നങ്ങൾ. അതാണ് മായയുടെ പ്രശ്നം. മായ ഒരിക്കലും നമ്മളെ മുകളിലേക്ക് വിടില്ല. നമ്മൾ ഇതിന്റെ ഉള്ളിൽ തന്നെ പിടിച്ചിടും. ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മൾ പിടിച്ചിടാനാണ് മായാശക്തി ശ്രമിക്കുന്നത് തന്നെ. നമുക്ക് അങ്ങനെ ഭൗതികമായിട്ടുള്ള പല ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കും. അതിൽ നമ്മൾ ബിസി ആവും, അല്ലെങ്കിൽ അതിൽ ടെൻഷൻ ആവും. ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ അതാണ് ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. അപ്പൊ ആ ദൃഢനിശ്ചയത്തിൽ കൂടി മാത്രമേ മായനെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. എന്നിട്ട് പറയുന്നത് ലാസ്റ്റ് ഇതെല്ലാം ചെയ്ത് അത്രയും ദൃഢനിശ്ചയത്തിലായി കഴിഞ്ഞവർക്കും മായയുടെ ഒരു അവസാന കണിയുണ്ടെന്നാ പറയുന്നത്. അതാണ് ലാസ്റ്റ് ചെന്ന് ഭഗവാനെ ലയിക്കുക എന്നുള്ളത്. ഭഗവാനെ ലയിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ട്. അതാണ് മായയുടെ. അപ്പോഴും ഭഗവാനെ നമുക്ക് കിട്ടണില്ല. അതിന് അത്രയും ബുദ്ധിമുട്ടാണ് ഭഗവാനിലേക്ക് എത്താന്നുള്ളത്. അതായത് പറയുന്നത് 2 തരം, ബഹിരംഗ ശക്തിയും ആന്തരിക ശക്തിയും കഴിഞ്ഞിട്ടാണ് ഭഗവാൻ. ആ 2 ലെയറും കടക്കണം നമുക്ക്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗുരുക്കന്മാരെ നമ്മൾ സ്വീകരിക്കുന്നതും ആ ഗുരുക്കന്മാരുടെ ഇതനുസരിച്ച് ആ ഗുരുവിനെ സ്വീകരിക്കുന്നതോടുകൂടി നമുക്ക് ആ കണക്ഷൻ കിട്ടുന്നത്. കാരണം നമ്മൾ പറയുന്ന കാര്യം ഭഗവാൻ നേരിട്ട് കിട്ടില്ല. കാരണം ഒരു കണക്ഷൻസ് ഉണ്ട്. അവര് സത്യം തിരിച്ചറിഞ്ഞവരാണ്. അവർക്കറിയാം ഭഗവാനായിട്ട് കണക്ട് ചെയ്യേണ്ട രീതിയും കാര്യങ്ങളും. അവര് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളാണ് നമ്മൾ പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഒരു ഇതുണ്ട്. അതിന് ഒരു എക്സാമ്പിൾ പ്രഭുപാദർ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു വ്യക്തി ഡയറക്റ്റ് ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട് പ്രഭുപാദരോട്, ഞാൻ ഇത്രയും ചെയ്തിട്ട്, ഞാൻ ജപൊക്കെ ചെയ്തിട്ട് എനിക്ക് ഇതില്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തൊക്കെ മുഴുവൻ വേസ്റ്റ് ആയില്ലേ എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്രഭുപാദർ ചോദിക്കണം, അത് ഉണ്ടെങ്കിൽ നിന്റെ ജീവിതം മുഴുവൻ ഇപ്പൊ വേസ്റ്റ് ആയില്ലേ? അല്ലെങ്കിൽ ജീവിതം വേസ്റ്റ് ആണ്. മനസ്സിലായി? അപ്പൊ നീ ആ വിശ്വസിക്കുക, ശ്രുതി, അതായത് നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നീ വിശ്വസിക്കുക. അതിനൊരു പോസിറ്റീവ് എന്തായാലും ഉണ്ടാവും. ആ വിശ്വാസം നമ്മളെ കൊണ്ടെത്തിക്കുക. നമ്മുടെ ജീവിതം തന്നെ അറിയാലേ. നമ്മൾ അതില് പറയുന്നുണ്ട്, യമധർമ്മ രാജാവ് യുധിഷ്ഠിരനോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരു ചോദ്യമാണ്, ഈ ലോകത്തിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് ചോദിക്കുമ്പോ ഞാൻ മാത്രമേ മരിക്കില്ല, മറ്റുള്ളവരെല്ലാം മരിക്കും. കാരണം എല്ലാവരും മരിക്കുമ്പോൾ നമുക്കൊന്നും തോന്നാറില്ല. കാരണം അതാണ് ഈ ലോകത്തിന്റെ പ്രത്യേകത. അത് നമുക്ക് അറിയാവുന്ന ഒരു സത്യമാണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അത് നമ്മളെ കൊണ്ട്, അതാണ് മായയുടെ ശക്തി എന്ന് പറഞ്ഞു വരുന്നത്. അടുത്ത ശ്ലോകം. നമ്പർ 4. ഭക്ത തന്നന്യശാക്യ അഹമേവ വിദർജന ജ്ഞാതം ദുഷ്ടച്ച തത്വേന പ്രവിഷ്ടാം ച പരദ്ദവ. പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായി ഭക്തി കൊണ്ട് മാത്രമേ എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കുകയുള്ളൂ. ഈ മാർഗത്തിൽ കൂടി മാത്രമേ എന്റെ നിഗൂഢയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ എന്താ പറയുന്നത്? ഈ മാർഗത്തിൽ കൂടിയേ മാത്രമേ എന്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ അത്ര നിഗൂഢതയാണ്. അത് തന്നെ മനസ്സിലാവും. നമുക്ക് മനസ്സിലാവാൻ പറ്റില്ല ഭഗവാൻ എന്താണ്. അതിന് പറഞ്ഞത് മഹർഷിമാർക്കോ ദേവന്മാർക്കോ എന്നെ അറിയില്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞത്. ആ നിഗൂഢയിലേക്ക് കടക്കാൻ മാത്രം പറ്റുള്ളൂ ഭക്തന്മാർക്ക്. എന്നിട്ടും ഭഗവാൻ എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല. അതിന് തന്നെ എന്ത് വേണം? ആ ഭക്തി വേണം. അതിന് പറഞ്ഞത് ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ
ഈ മട്ടിൽ അതായത് ഇപ്പൊ കാണുന്ന രൂപത്തിലേക്ക് കാണാൻ കഴിയുള്ളൂ, പിന്നെ എന്റെ നിഗൂഢതയിലേക്ക് നിനക്ക് കടക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാൻ അത്തരം നിഗൂഢതയാണ് നമുക്ക് ചിന്തിക്കണം. അതിന് അചിന്യം എന്നുള്ള വാക്ക് നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി. നമ്മളെ ചിന്തയിൽ നിന്നൊക്കെ അപ്പുറത്താണ് ഭഗവാൻ. അതായത് ഇപ്പൊ ഇത് പറഞ്ഞ് സയൻസിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ നമുക്കറിയാം 3 ഡയമെൻഷൻസ് ഉണ്ട്, പിന്നെ 4th ഡയമെൻഷൻ ഉണ്ട്, 5th 6th, അവരൊക്കെ അങ്ങനെയാണ് അതിനെ പറ്റിയൊക്കെ ഡിവൈഡ് ചെയ്ത് പറയുന്നത്. 5th 6th ഡയമെൻഷൻസ് എന്ന് പറയാം. നമ്മളിപ്പോ കാണുന്നത് ഈ ലോകം എങ്ങനെയാണ്, അത് കഴിഞ്ഞിട്ട് അടുത്ത ഡയമെൻഷൻസ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞ പോലെ. അപ്പൊ അത്തരം നിഗൂഢതയാണ് ഇപ്പൊ 9th ഡയമെൻഷൻസ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളിലേക്കാണ് അത് പോകുന്നത്. അതൊക്കെ മനസ്സിലാവണമെങ്കിൽ എന്താ വേണം? ആ ഭക്തിയിൽ കൂടി മാത്രം ഭഗവാന്റെ നിഗൂഢത അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നാണ് ഇതിലെ പറഞ്ഞു തരുന്നത്. ഊഹാപോഹ പ്രക്രിയ കൊണ്ട് ബഹുവിധം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന അധികാരിത്വം ഇല്ലാത്ത വ്യാഖ്യാതികൾ വെറുതെ സമയം പാഴാക്കുകയാണ്. അപ്പൊ നമ്മൾ വെറുതെ അവിടെ നിന്ന് എന്തെങ്കിലും പഠിച്ച് നമ്മളിങ്ങനെ പഠിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ നമ്മളെ സമയം വരെയും വേസ്റ്റ് ആണ്. നമ്മുടെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം വളരെ ചുരുങ്ങിയതാണ് അല്ലെ. പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ സമയം ഉണ്ടായിരുന്നു. പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യയുഗത്തിൽ 1,00,000 വർഷം വരെ നമുക്ക് ജീവിതദൈർഘ്യം ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് ത്രയയുഗമായപ്പോൾ അത് 10,000 ദ്വാപരയുഗമായപ്പോ അത് 1000, കലിയുഗമായപ്പോ അത് 100 വർഷമായി. ഇപ്പൊ 100 വർഷം ഇല്ല എന്ന് നമുക്കറിയാം. ഏറ്റവും മാക്സിമം 100 വർഷം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും ചുരുങ്ങിയ സമയമുള്ളൂ നമുക്ക്. നമ്മൾ ഈ വേദഗ്രന്ഥങ്ങളും പല ആൾക്കാരെ വ്യക്തികളുടെ പല കാര്യങ്ങളും പല ആചാര്യ പരമ്പര അതിലൊക്കെ കിടന്ന് കറങ്ങി അടിച്ചു കഴിഞ്ഞാൽ എന്താ, നമ്മൾ ജീവിതം വൃഥ പോയിക്കൊണ്ടിരിക്കുക. കാരണം നമുക്കറിയാം നമ്മൾ 20 വയസ്സ് വരെ നമുക്കൊന്നും അറിയില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ദൈർഘ്യമുള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ വാർദ്ധക്യത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. അവിടെ വരുമ്പോഴും നമുക്ക് ഒരു കാര്യം, ഭഗവാന്റെ നാമം ചെല്ലാനുള്ള മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ള ശക്തികളൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. കാരണം നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതാണ് പറഞ്ഞത്, ഇത് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ എത്ര പെട്ടെന്ന് ഭഗവാന്റെ നാമം ജപിച്ച് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കണം. കാരണം 50 വയസ്സ് കറക്റ്റ് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വൈദ്യശാസ്ത്രങ്ങളില്, വർണ്ണാശ്രമങ്ങളില് പറയുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ബ്രാഹ്മണ്യം, അതേപോലെ തന്നെ നെക്സ്റ്റ് ഗൃഹസ്ഥം, നെക്സ്റ്റ് വാനപ്രസ്ഥം, നെക്സ്റ്റ് സന്യാസം, അങ്ങനെ 4 സെക്ഷൻ പറയുമ്പോൾ 50 വയസ്സ് ഏകദേശം നമ്മൾ 100 വർഷം ഡിവൈഡ് ചെയ്യുമ്പോൾ 25 വയസ്സും അബ്രാഹ്മണ്യം പഠിക്കുന്നതിന് 50 അബ്രാഹ്മണ്യം എന്ന് പഠിക്കുക എന്ന് പറയുമ്പോൾ നമ്മളെ ഭൗതിക പഠനമല്ല ഉദ്ദേശിക്കുന്നത്, ആത്മീയ പഠനമാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ. അത് കഴിഞ്ഞിട്ട് 25 വർഷം വരെയാണ് നമ്മൾ ശരിക്കും ഗൃഹസ്ഥനായിട്ട് നമുക്ക് ജീവിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് 50 വയസ്സ് തൊട്ട് 75 വയസ്സ് വരെ നമ്മൾ വാനപ്രസ്ഥം എന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കാട്ടിപ്പോയി അതല്ല ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആത്മീയമായിട്ടുള്ളത് നമ്മൾ ഗൃഹസ്ഥത്തിൽ നിന്ന് വലിയണം നമ്മൾ. അതാണ് അതിന്റെ ഉദ്ദേശം. ഗൃഹസ്ഥത്തിന് വലിഞ്ഞ് ഭഗവാന്റെ കാര്യങ്ങൾ വാനപ്രസ്ഥമായ ഗൃഹസ്ഥത്തിൽ നിന്നുള്ള വാനപ്രസ്ഥമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടെ നിന്നിട്ട് നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങളും ഭഗവാന്റെ കാര്യങ്ങളും കൂടുതൽ പഠിച്ച് സന്യാസത്തിലേക്കുള്ള ഒരു വഴിയാണ് നമ്മൾ തുറക്കുന്നത്. അങ്ങനെയാണ് 75 വയസ്സിലാകുമ്പോഴേക്കും നമ്മൾ ആ സന്യാസം ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അവിടെ എല്ലാതും നമ്മൾ പരിത്യാഗണം, എല്ലാതും നമ്മൾ ഉപേക്ഷിക്കണം, ഫുള്ള് ഭഗവാനിലേക്ക് നമ്മൾ എത്തണം. അപ്പോഴാണ് നമ്മളായ അന്ധകാലച്ച് മാമേവ സ്മരണ മുക്ത കളയവരം എന്ന് പറഞ്ഞ പൊസിഷനിലേക്ക് നമ്മൾ എത്തുള്ളൂ. അപ്പോഴാണ് നമ്മൾ ഭഗവാന്റെ ലോകത്തിലേക്ക്. ഭഗവാന്റെ ലോകം നമുക്കറിയാം, വൈകുണ്ഠ ലോകങ്ങൾ, അത് മുക്തി കിട്ടണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾക്കനുസരിച്ച് നമ്മൾ ഉന്നത ലോകങ്ങളിലേക്ക് നമ്മളിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. കാരണം അതും ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്, ഈ ജന്മത്തിൽ മുഴുവനും പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ അതിനനുസരിച്ചുള്ള ഗ്രഹങ്ങൾക്ക് നിങ്ങൾ ജനിക്കാനുള്ള സാധ്യത ഉണ്ടാവുന്നു. അവിടെ നമുക്ക് മുന്നിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. പിന്നെ കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദ്യഗ്രന്ഥങ്ങളുടെ അധികാരിമായ നിബന്ധനകളെല്ലാം അനുസരിക്കണം. അനുസൃതമായ തപസ് അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ എന്താണ് ആ നിബന്ധനകൾ? നമുക്ക് അങ്ങനെ ഭക്തി നമുക്ക് പെട്ടെന്ന് കിട്ടില്ല. അതെന്ന് പറഞ്ഞു, കൃഷ്ണനെ കുറിച്ച് അറിയേണ്ടവർ വൈദിക ഗ്രന്ഥങ്ങളിലെ ആധികാരികമായ നിബന്ധനകൾ, നമ്മൾക്ക് കുറെ റൂൾസ് ഉണ്ട്. ആ റൂൾസ് നമ്മൾ ഫോളോ ചെയ്യണം. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ കോളേജിൽ അഡ്മിഷൻ കിട്ടില്ല, പഠിച്ചാൽ മാത്രമേ കോളേജിൽ അഡ്മിഷൻ കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ആ നിബന്ധനകൾ നമ്മൾ അനുസരിക്കണം. തദനുസൃതമായ തപസ്സും അനുഷ്ഠിക്കണം അല്ലെ. ആ തപസ്സാണ് നമ്മൾ അത്രയും കാര്യങ്ങൾ, ഒരു കാര്യം നമ്മൾ ഡെയിലി ചെയ്യണം. തപസ്സാണ് നമ്മൾ, അതും അനുഷ്ഠിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനെ അറിയാൻ കഴിയുള്ളൂ എന്നാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. 55 പിന്നെ മത്പരമോ മദ്ഭക്ത സംഗവർജിത നിർവൈര സർവഭൂതേഷു യാസാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിലെ പരമലക്ഷ്യമായി കരുത്തിയും സർവഭൂതങ്ങളോടും സുഹൃത്ത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഭക്തൻ നിശ്ചയമായി എന്നിൽ തന്നെ പ്രാപിക്കും. അപ്പൊ ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു നിർത്തുന്നത് എന്താണ്? എനിക്ക് വേണ്ടി കർമ്മം ചെയ്യാം, പിന്നെ എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായിട്ട് കാണണം. ഭഗവാനാണ് അൾട്ടിമേറ്റ്. ആ പോയിന്റിലേക്ക് നമ്മൾ വരണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പിന്നെന്താ?
സർവഭൂതങ്ങളെയും സുഹൃത്ത് രൂപേണ പെരുമാറിയും. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും സുഹൃത്തിരും നമ്മൾ അത് മനസ്സിലാക്കുക എപ്പോഴും. ഭഗവാൻ എന്ന് നമ്മളെ പരമാത്മ രൂപേണ നമ്മളെ ഹൃദയത്തിലുള്ളതും വേറൊരു ജീവികളുടെ മനസ്സിലുള്ളതും ഒന്ന് തന്നെയാണെന്ന്. അതിനാ സുഹൃത്ത് രൂപേണ എന്ന് പറയുന്നത്. അതേ ലെവലിലേക്ക് നമ്മൾ ഉയരും. ഭക്തി എന്ന് പറയുന്നത് അതാണ്. അവർക്ക് അത് പറഞ്ഞു നമ്മൾ പറഞ്ഞിട്ടുള്ളത് അറിയില്ല. അതായത് നമുക്ക് ഭക്തൻ എന്ന് പറയുമ്പോ ഇപ്പൊ അർജുനന്റെ കാര്യം തന്നെ അറിയാലേ. അർജുനന് ശരിക്കും അർജുനന് അത്രയും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് ഇവരെല്ലാരും കൊണ്ട്, ദുര്യോധന അവരെ അത്രയും എന്നിട്ട് ആ യുദ്ധം നടക്കുന്ന സമയത്ത് അർജുനൻ അവരോട് വിഷമമാണ്. കാരണം അർജുനനെ അറിയാം അവരെല്ലാവരും വധിക്കപ്പെടണം. അപ്പൊ എന്റെ കയ്യാൽ ഈ ഗുരുജനങ്ങളൊക്കെ വധിക്കപ്പെടണം എന്ന് വിചാരിക്കണം. അതാണ് ഒരു ഭക്തന്റെ ചിന്താഗതി. അതിന് എല്ലാവർക്കും വിഷമം വരുമ്പോ ഭക്തന് വിഷമം വരും. അതേപോലെ അതാണ് ശരിക്കും ഒരു ഭക്തൻ. വേറെ വ്യക്തികൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉണ്ടാവില്ല. ചിലർക്ക് നേരെ തിരിച്ചായിരിക്കും. മറ്റുള്ളവർക്ക് ദുഃഖം വരുമായിരിക്കും അവർക്ക് സന്തോഷം വരാം. അങ്ങനെയും ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ അതാണ് ഈ ലോകത്ത് കൂടുതലും. നമ്മളിപ്പോ അതിന് സാർത്ഥത നമ്മുടെ ലോകത്തിൽ കൂടുതലായിട്ട് നമുക്ക് കാണപ്പെടുന്നത് അതാണ്. കാരണം അത് ഭൗതിക പ്രകൃതിയുടെ പ്രത്യേകതയാണ്. എല്ലാവരെയും ലക്ഷ്യം എന്നാണ് ഈ ലോകം എനിക്ക് വേണ്ടിയാണ് നിർമ്മിച്ചിട്ടുള്ളത് എന്നാണ് വിചാരിക്കുന്നത്. ഏതൊരു ഉറുമ്പിനെ എടുത്ത് നോക്കിയാലും ആ ഉറുമ്പിനെ ചിന്തിക്കാൻ ഈ ലോകം എനിക്കാണ്. അപ്പൊ സാധാരണ നമ്മുടെ മനുഷ്യനെ സംബന്ധിച്ച് ഒന്നുകൂടെ കൂടുതലായിരിക്കും. അതേ പറഞ്ഞു. അപ്പൊ അതിന്ന് ശരിക്കും നമ്മള് സാത്വികമായ രജസ് തമസ് സത്വഗുണത്തിൽ നിന്ന് വിശുദ്ധ സത്വഗുണത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിയുള്ളൂ. നമ്മുടെ ലക്ഷ്യം ഈ തമസ് ഗുണത്തിൽ നിന്ന് ഉയരുക. അത് തമസോമ ജ്യോതിർഗമയ ആയ വേട് അത് തന്നെയാണ്. കാരണം ആയ തമസിൽ നിന്ന് ജ്യോതിക്ക് എന്നെ കൊണ്ടുപോണേ ഭഗവാനെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. ആയ ജ്യോതിസ്, ഭഗവാന്റെ ജ്യോതിസ് എന്ന് പറയുമ്പോൾ തന്നെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ രീതി പറയുമ്പോ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ടോട്ടൽ ഇതിനെ 1/3 മാത്രമേ ഉള്ളൂ ഭൗതിക ലോകം. അതായത് 75% ആത്മീയ ലോകവും 25% ശരിക്കും ഭൗതിക ലോകമാണ്. ഈ ഭൗതിക ലോകത്തിലാണ് ശരിക്കും സൂര്യചന്ദ്രന്മാരുള്ളത്. കാരണം ഈ ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അന്ധകാരമാണ്. അന്ധകാരത്തെ പ്രകാശിപ്പിക്കാൻ വേണ്ടിയാണ് സൂര്യചന്ദ്രന്മാരുള്ളത്. ഭൗതികം കഴിഞ്ഞ ആത്മീയ ലോകത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ജ്യോതിസാണ്. അവിടെ ഭഗവാന്റെ ജ്യോതിസ് കാരണം കൊണ്ട് അവിടെ എപ്പോഴും വെളിച്ചവും കാര്യങ്ങളും അതുണ്ടാവും. അതെന്ന് പറഞ്ഞ ഈ അന്ധകാരത്തിൽ നിന്ന് എന്നെ ആത്മീയ ലോകത്തേക്ക് ആ തേജസ്സായിട്ടുള്ള ജ്യോതിർഗമയ ആയ അതിലേക്ക് എന്നെ കൊണ്ടുപോണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. പിന്നെ മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമത്തെ കൃഷ്ണാവബോധം. ഗുരുവിനും കൃഷ്ണനിലെ അജലമായ വിശ്വാസമുള്ളവരും അങ്ങനെ ഗുരുവിനാൽ നയിക്കപ്പെട്ടിട്ടുമായ ഒരാൾക്ക് പരമദിവ്യത്വ പുരുഷന് ദർശനം ഉണ്ടാവും. ഉപനിഷത്ത് അത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞു. കാരണം എന്ന് വെച്ചാൽ ഗുരുവിനും കൃഷ്ണനും, ഗുരു എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് അത് ഭഗവാന്റെ തന്നെ ഒരു പ്രതിനിധിയാണ്. ഭഗവാന്റെ സത്യം കണ്ടു കഴിഞ്ഞ വ്യക്തികളാണ്. ഭഗവാൻ എന്താണെന്ന് മനസ്സിലാക്കിയ വ്യക്തികളാണ്. അതാണ് ഗുരു. അതാണ്. അപ്പൊ ഗുരുവിനിലും അതേപോലെ തന്നെ ഗുരു എന്താ പറയണത് അത് നമുക്ക് വേണ്ടിയായിരിക്കും. ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള ചിന്താഗതിയിലേക്ക് നമ്മൾ പോവുകയും അങ്ങനെ ഭഗവാനിലും ഗുരുവിനും അചഞ്ചലമായിട്ടുള്ള വിശ്വാസം ഉണ്ടായി കഴിഞ്ഞാൽ, അല്ല ഇപ്പൊ നമുക്കറിയാം നമ്മളൊരു സ്ഥലത്തേക്ക് പോകണം. ആ സ്ഥലത്തേക്ക് ഒരു ഗൈഡ് ഉണ്ട്. ആ ഗൈഡിന് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ എത്തില്ല ഒരിക്കലും. അവനെ നമ്മൾ സംശയിക്കണം, അവൻ ഇങ്ങനെ എന്നെ വഴി തെറ്റിച്ചുകൊണ്ട് പോകണാണോ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ആ ഗൈഡിനെ നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഗുരു നമ്മൾ മനസ്സിലാക്കണം അത് ഭഗവാന്റെ തന്നെ ഒരു പ്രതിനിധിയാണ്. അല്ലെങ്കിൽ അപ്പൊ ഗുരുവിനെയും ഭഗവാനിലുള്ള ദൃഢനിശ്ചയം, വിശ്വാസത്തിന്റെ ദൃഢനിശ്ചയം നമുക്ക് ഉണ്ടായി കഴിഞ്ഞാലേ ഭഗവാനിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുള്ളൂ. ഇതൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ നമ്മള് ഭക്തിയോഗത്തിൽ നമ്മളിപ്പോ ഇന്നത്തോടുകൂടി ആ ഭക്തിയോഗം കഴിയണം നമ്മളെ. സോറി, 11 കൂടി ഉണ്ട് അല്ലെ, 12 ഉണ്ട്. ഭക്തിയോഗം അടുത്തതാണ്. അപ്പൊ ഇതിലൊക്കെ ഈ 11ാം അധ്യായത്തിലും ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറഞ്ഞു തരുന്നത് ഈ വിശ്വരൂപം എന്ന് പറയുന്നത് ഈ ആത്മീയ ലോകത്തിന്റെ ഭൗതിക പ്രഭാവമാണ്. അപ്പൊ അതെങ്ങനെയാണ് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് നമുക്ക് കാണിച്ചു തരുന്നതാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റ് അത് എന്നിൽ നിന്നാണ് ഇതെല്ലാം വന്നതെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ശരിക്കും ഭഗവാൻ വീണ്ടും ചതുർഭുജ രൂപത്തിലും അതേപോലെ തന്നെ ദുഭുജ രൂപത്തിലും ഭഗവാൻ വരുന്നത്. അപ്പൊ ദുഭുജ രൂപത്തിൽ നിന്ന് ചതുർഭുജ രൂപത്തിലേക്ക് പോയി, ചതുർഭുജ രൂപത്തിൽ നിന്ന് വിശ്വരൂപത്തിലേക്ക് പോകും. അപ്പൊ വിശ്വരൂപം എന്ന് പറഞ്ഞ ഈ ലോകം മുഴുവൻ. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതല്ലാതെ ഒന്ന് തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് വിശ്വരൂപടക്കം വന്നിട്ടുള്ളത്. അത് കാരണം കൊണ്ടാണ് ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കണം. അതാണ് ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് പറഞ്ഞു തരുന്നത്. നമുക്ക് നിർത്താം. ഹരേ കൃഷ്ണ. 58 എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. എല്ലാവരും ജപം തുടങ്ങിയിട്ടുണ്ടാവുമല്ലോ അല്ലെ? ഹരേ കൃഷ്ണ. ജപം തുടങ്ങണം കേട്ടോ. അല്ല ബുക്ക് എല്ലാവരും വാങ്ങിക്കണം. 2 കാര്യം ചെയ്യണം. അറ്റ്ലീസ്റ്റ് ഞാൻ എപ്പോഴും പറയാം 4 മിനിമം ചെയ്യണം. അപ്പൊ 4 ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി ഒന്നൊരു 4, 28
ഒരു 30 മിനിറ്റ് മതി നമുക്ക്. അതെങ്കിലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലോകത്തിൽ സിമ്പിൾ ആയിട്ട് എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് ഈ ലോകത്തിൽ ആവശ്യം, നിങ്ങൾക്ക് ആവശ്യം എന്ന് കഴിഞ്ഞാൽ സമാധാനം വേണം. അങ്ങനെ നമ്മൾ പറയാം അല്ലെ. ആ സമാധാനം കിട്ടണമെങ്കിൽ, സമാധാനം കഴിഞ്ഞിട്ടാണ് ഭക്തി. അപ്പൊ ആ സമാധാനം കിട്ടണമെങ്കിൽ 4 പ്രാവശ്യം ഭഗവാന്റെ നാമത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ സഹസ്രനാമം, ആ ഭഗവാന്റെ സഹസ്രനാമം 1000 സഹസ്രനാമത്തിന് തുല്യാണ് ഭഗവാൻ രാമ എന്നുള്ള ഒരു വേർഡ് എന്നാ പറയുന്നത്. അപ്പൊ അത്രയാണ്, നമ്മൾ അത്രയും ഷോർട്ട് കട്ടായിരുന്നു. കാരണം ഈ ലോകത്തെ പറഞ്ഞില്ല, ഈ ലോകം കലിയുഗത്തിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതം വളരെ കുറവാണ്. അപ്പൊ നമ്മൾ ഇത്രയും വലിയ വൈദിക ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പൊ ഏറ്റവും ഷോർട്ട് കട്ടായിട്ട് ഇതെങ്കിലും നമ്മൾ പറയില്ല, പാസ് മാർക്ക്. ഇപ്പൊ ചില കുട്ടികൾ ചില സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, അവിടെ ചെന്ന് കുട്ടികൾ പഠിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ പറയും, നീ ഇത്രയെങ്കിലും പഠിക്കാം, അപ്പൊ നിങ്ങൾക്ക് മോഡറേഷൻ വെച്ചെങ്കിലും പാസ് മാർക്ക് കിട്ടുമെന്ന് പറഞ്ഞ പോലെയാണ് ഈ മന്ത്രജപങ്ങൾ. മന്ത്രജപം അതിൽ തന്നെ ഇതേപോലെ തന്നെ നമ്മൾ സിമ്പിൾ ആയിട്ട് ചിന്തിക്കുക. അതിലുള്ള ആരാധന പ്രക്രിയകൾ തന്നെ വളരെ സിമ്പിൾ ആണ്, അല്ലാണ്ട് വളരെ കോംപ്ലിക്കേറ്റഡ് അല്ല. അത്രയും സിമ്പിൾ. കാരണം നമുക്കത് ചെയ്യാൻ പറ്റില്ല, അതാണ് കുഴപ്പം. കാരണം എന്ന് വെച്ചാൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 തരം ലോപം ഉണ്ടെന്ന് പറയുന്നത് നമ്മൾ പൂജാവിധികളിൽ നമുക്കറിയാം. പൂജപ്പെടുത്ത ദ്രവ്യങ്ങളെല്ലാതും അതൊരിക്കലും അതൊക്കെ മാലിന്യമാണ് അല്ലെ. നമുക്കിപ്പോ നെയ്യ് തന്നെ നമുക്ക് വിളക്ക് കത്തിക്കാൻ നമുക്ക് പേടിയാ, എന്തൊക്കെ നെയ്യാ വരുന്നെന്ന്. അപ്പൊ ആ ദ്രവ്യ ലോപം അവിടെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് മന്ത്രങ്ങൾ നമുക്ക് അറിയില്ല. മന്ത്രങ്ങൾ അറിഞ്ഞ വ്യക്തികൾ തന്നെ അവര് മന്ത്രങ്ങള് പറയുന്നത് തന്നെ തെറ്റായിരിക്കും. മന്ത്രത്തിന് കറക്റ്റ് ഉച്ചാരണം കാര്യങ്ങളൊക്കെ ചെയ്താൽ അതിന് പവർഫുൾ കിട്ടുള്ളൂ. അപ്പൊ ആ മന്ത്രത്തിന്റെ പ്രശ്നം അവിടെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ആ വ്യക്തിയുടെ ചെയ്യുന്ന വ്യക്തികൾ ഒരിക്കലും ഇപ്പൊ പറയില്ല, ഇന്ന് രാത്രി വേറെ പല എന്താണ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും അടുത്ത ദിവസം ഈ പൂജയ്ക്കൊക്കെ വരുന്നത്. അപ്പൊ അങ്ങനത്തെ വ്യക്തികളുണ്ട്. അപ്പൊ അത് എല്ലാവരും അങ്ങനെയൊന്നല്ല പറയണത്. ഇതിന്റെ ഒക്കെ പ്രോബ്ലംസ് അതിനൊരു കറക്റ്റ് ഔട്ട്പുട്ട് നമുക്ക് കിട്ടില്ല. അപ്പൊ പ്യൂർ ആയിട്ടുള്ളത് ഒരേ ഒരു പ്യൂരിറ്റി ഈ ലോകത്തുള്ള ഭഗവാന്റെ നാമം മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന് നാമത്തിന് നമ്മൾ ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നാമജപം. ബാക്കി എല്ലാതും നമ്മൾ ചെയ്യേണ്ടെന്നല്ല പറഞ്ഞ, അതിനത്ര അത് കിട്ടില്ല. നല്ല ആചാര്യന്മാരുണ്ട്, പൂജാരികളുണ്ട്, അതേപോലെ തന്നെ എന്താണ് ദ്രവ്യങ്ങളും അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ഇപ്പോഴും വളരെ അപൂർവം അവിടെ നിന്നൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അത്രയും വേദങ്ങൾ അത്രയും ചൊല്ലാവുന്ന കഴിവുള്ള വളരെ ആചാര്യന്മാർ ഇപ്പോഴും ഉണ്ട്. വളരെ ചുരുക്കമാണെങ്കിലും അവരുണ്ട്. അപ്പൊ അവരൊന്നും നമുക്ക് ലഭിക്കില്ല. അവരെ വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഒരാൾ പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഈ ലോകത്ത് ഇപ്പൊ എന്ന് വെച്ചാൽ ഭഗവാന്റെ ആ നാമരൂപമാണ്. അതാണ് നമ്മൾ നാമം ജപിക്കും എന്ന് പറയുന്നത്. അതാണ് നമ്മൾ 4 പ്രാവശ്യങ്ങൾ നമ്മൾ മിനിമം ജപിക്കണം. പിന്നെ ബാക്കിയുള്ള അപ്പൊ നമുക്ക് പല കാര്യങ്ങളും അറിയാം. ബേസിക് ആയിട്ട് നമ്മൾ എന്തോ ഭാഗ്യം കൊണ്ട് ഭാരതത്തിൽ ജനിച്ച കാരണം കൊണ്ട് നമുക്ക് പല പൂജാകർമ്മങ്ങൾ ബേസിക് കാര്യങ്ങൾ നമ്മൾ ജനറേഷൻ ടു ജനറേഷനുകൾ പകർന്നു തന്നിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് അറിയാം. നമ്മൾ കുളിച്ചിട്ടോ ഭഗവാനെ പൂജിക്കുള്ളൂ അല്ലെ. ഇപ്പൊ ഇംഗ്ലീഷുകാർക്ക് അതറിയില്ല, അവർ കുളിക്കാണ്ട് വന്ന് പൂജിക്കും, മനസ്സിലായ. അപ്പൊ അത്രയാണ് അവരത്. എന്നിട്ട് അവര് വളരെയധികം മുന്നേറിക്കൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ പഠിപ്പിക്കണം. അവർ ഫുള്ള് ബ്ലാങ്കാണ്. അപ്പൊ അവർക്ക് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഫുൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ നമുക്ക് പല സംശയങ്ങളുണ്ട്. അതാണ് നമ്മളെ പ്രോബ്ലം. അത് നമുക്ക് പ്ലസ് ഉണ്ട്. അപ്പൊ ഒരു കാര്യം തന്നെ അൾട്ടിമേറ്റ് നമ്മൾ പൂജ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നീറ്റായിട്ട് ചെയ്യുക. എത്രയും ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്ത് പതുക്കെ നമുക്ക് വരാം. ഹരേഷ്ണ, ഞാൻ എന്തെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം. എന്തെങ്കിലും സംശയം ഉണ്ടോ മാതാജി? ഹരേഷ്ണ ആരെങ്കിലും ഇല്ലെങ്കിൽ ക്ലോസ് ചെയ്യാം. ഹരേ കൃഷ്ണ പ്രഭു, ക്ലോസ് ചെയ്യാം. ശരി മാതാജി. ഹരേഷ്ണ. പഞ്ചകൽപതരൂപേച്ച കൃപാസിന്ധ്യാവജ പതിനാം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമോ നമഃ. അനന്തകോടി വൈഷ്ണവഭക്തർക്ക് പ്രഭാതക്ക് ജയ ഗുരുദേവത്തി ജയ്. ഗുരുദേവത്തി ജയ്. ഹരേ കൃഷ്ണ. ശരി, പ്രണാം പ്രഭു. പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ.